ദൈവം തിരഞ്ഞെടുത്തൊരു ദാസൻ ദൈവാത്മാവിൻ നിറവാൻ അഭിഷേകം ചെയ്യപ്പെടുവാനായി അൽത്താരയിൽ അണയും തിരഞ്ഞെടുത്തൊരു ദാസൻ ദൈവാത്മാവിൻ നിറവാൻ അഭിഷേകം ചെയ്യപ്പെടുവാൻ ഈ അൽത്താരയിൽ അണയുന്നു. ദൈവം തിരഞ്ഞെടുത്തൊരു ദാസൻ ദൈവാത്മാവിൻ അഭിഷേകം ചെയ്യപ്പെടുവാനീ അൽത്താരയിൽ അണയുന്നു. അജഗണമേ പ്രാർത്ഥിക്കാം, അജപാലകനായി നമ്മൾ ഇടയൻ തന്നുടെ വഴികളിലൂടെ ഇടറാതെന്നും നീങ്ങാം. അജഗണമേ പ്രാർത്ഥിക്കാം, അജപാലകനായി നമ്മൾ ഇടയൻ തന്നുടെ വഴികളിലൂടെ ഇടറാതെന്നും നീങ്ങാം. പ്രാർത്ഥനയാലേ നമ്മൾക്കെന്നും ശക്തി പകർന്നിടാനും പാവന ജീവിത മാതൃകയാലേ പ്രചോദനം പകരാനും പ്രാർത്ഥനയാലേ നമ്മൾക്കെന്നും ശക്തി പകർന്നിടാനും പാവന ജീവിത മാതൃകയാലേ പ്രചോദനം പകരാനും അജഗണമേ പ്രാർത്ഥിക്കാം, അജപാലകനായി നമ്മൾ ഇടയൻ തന്നുടെ വഴികളിലൂടെ ഇടറാതെന്നും നീങ്ങാം. അജഗണമേ പ്രാർത്ഥിക്കാം, അജപാലകനായി നമ്മൾ ഇടയൻ തന്നുടെ വഴികളിലൂടെ ഇടറാതെന്നും നീങ്ങാം. പരിശുദ്ധാത്മാവിന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കുമെന്ന് മംഗളവാർത്തയിൽ മാലാഖ മറിയത്തോട് അരുൾ ചെയ്തു. ഇന്ന് ഡീക്കൻ നിജോ കുടിയിരിക്കൽ ഈ പോവുകയാണ്. തിരുപ്പട്ടദാന ശുശ്രൂഷ വെറും ഒരു സാമൂഹ്യ ചടങ്ങല്ല എന്ന് നമുക്കറിയാം. 100% പ്രാർത്ഥനയിൽ വേരൂന്നിയ ആധ്യാത്മിക ശുശ്രൂഷയാണ്. അതുകൊണ്ട് അലസമായി നിരീക്ഷകരായി നിൽക്കാതെ ഈ ശുശ്രൂഷയുടെ മുഴുവൻ സമയവും അഭിവന്യ പിതാവിനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥന നിരതരായിരിക്കാം.
പട്ടം കൊടുക്കൽ ശുശ്രൂഷയുടെ പ്രാരംഭമായുള്ള പ്രദക്ഷിണം ആരംഭിക്കുവാൻ പോകുകയാണ്. പാപത്തെയും മരണത്തെയും പരാജയപ്പെടുത്തിയ ജേതാവായ ക്രിസ്തുവിൻ്റെ വിജയചിഹ്നമായ കുരിശാണ് ഈ പ്രദക്ഷിണത്തിൻ്റെ മുൻപിൽ വഹിക്കപ്പെടുന്നത്. പട്ടം സ്വീകരിക്കുന്ന ഡീക്കൻ നിജോ കുടിയിരിക്കൽ നെടിയ വസ്ത്രമായ കൊത്തീനയും ഉറാറയും അരക്കെട്ടും ധരിച്ചിരിക്കുന്നു. കൈകളിൽ പിടിച്ചിരിക്കുന്നു. ഇരുവശങ്ങളിലായി മാതാപിതാക്കളും പ്രദക്ഷിണത്തിൽ പങ്കുചേരുന്നു. ഏറ്റവും ഒടുവിലായി സഹകാർമ്മികരാൽ അനുഗതനായി തിരുവസ്ത്രങ്ങളും അധികാര ചിഹ്നങ്ങളായ അംശവടിയും മുടിയും അണിഞ്ഞ് അഭിവന്യ മാർ ടോണി നീലങ്കാവിൽ പിതാവും ആഗതനാകുന്നു. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് ഭക്ത്യാദരങ്ങളോടെ സ്വാഗതഗാനം ആലപിച്ചുകൊണ്ട് അവരെ സ്വീകരിക്കാം. ദേവാലയ ബലിവേദിയൊരു ദിവ്യാനുഗ്രഹധാരനിറഞ്ഞു പരിശുദ്ധാത്മാവാഗതനാകും പരിപാവനമേ നിമിഷങ്ങളിൽ. പൗരോഹിത്യം പൂജിതമാകും ലക്ഷ്യവുമായി, പൗരോഹിത്യം പൂജിതമാകും ദൈവജനത്തിൽ നിന്നീദാസം വന്ദനയും നീ വേദികയിൽ. ദൈവജനത്തിൽ നിന്നീദാസം വന്ദനയും നീ വേദികയിൽ. ദേവാലയ ബലിവേദിയൊരുങ്ങി ദിവ്യാനുഗ്രഹധാരനിറഞ്ഞു പരിശുദ്ധാത്മാ എത്ര മഹോന്നത പദവി മഹത്വം പൂരിതമാകും വരദാനം. പൂരിതമാകും വരദാനം മൺപാത്രത്തിൽ നൽകുകയാണതു ദൈവം തന്നുടെ കൃപയാലേ. ദേവാലയ ബലിവേദിയൊരുങ്ങി ദിവ്യാനുഗ്രഹധാരനിറഞ്ഞു പരിശുദ്ധാത്മാവാഗതനാകും പരിപാവനമേ നിമിഷങ്ങളിൽ. നമുക്കെല്ലാവർക്കും ശാന്തമായി ഇരിക്കാം. മിശിഹായിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, തിരുപ്പട്ടദാന ശുശ്രൂഷ ആരംഭിക്കുകയാണ്. ഈ ഭവനത്തെ സംബന്ധിച്ച് വളരെയേറെ സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ഒരു സുദിനമാണെന്ന്. നമ്മുടെ പ്രിയപ്പെട്ട ഡീക്കൻ നിജോ കുടിയിരിക്കൽ ഈ ഭവനത്തിൽ നിന്നും ദൈവജനത്തിൻ്റെ ശുശ്രൂഷയ്ക്കായി പുരോഹിതനായി ഉയർത്തപ്പെടുവാൻ പോവുകയാണ്. ഡീക്കൻ്റെ കുടുംബാംഗങ്ങൾക്കും ഇന്ന് ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സുദിനമാണ്. പിന്നിട്ട അനേക വർഷങ്ങൾ പരിശീലനത്തിന്റെ പാതയിലൂടെ പുത്തൻ പ്രതീക്ഷകളുമായി അദ്ദേഹം നീങ്ങുകയായിരുന്നു. തങ്ങളുടെ പ്രിയപുത്രനെ ദൈവത്തിന് സമർപ്പിച്ച ഡീക്കന്റെ മാതാപിതാക്കൾ പരിശുദ്ധമായ ആഗ്രഹത്തോടെ പ്രാർത്ഥനാ നിരതരായി കഴിയുകയായിരുന്നു. ഒരുപാട് പേർ അവരോടൊത്ത് പ്രാർത്ഥിച്ച് ഈ സുന്ദര ദിനത്തിനു വേണ്ടി കാത്തിരുന്നു. ഇന്നിതാ ആ മോഹന പ്രതീക്ഷകളെല്ലാം പൂവണിയുകയാണ്. കുടിയിരിക്കൽ ജോണി ആനി ദമ്പതികളുടെ 2 മക്കളിൽ
മൂത്ത മകനായി ഡീക്കൻ ആന്റണി നിജോ 1993 സെപ്റ്റംബർ 22 തീയതി ജനിച്ചു. പുത്തമേലിക്കര സ്കൂളിൽ പഠനം പൂർത്തിയാക്കി. ഒരു വൈദികനായി തീരുകയെന്നതാണ് തന്റെ ദൈവവിളിയെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് 2008 അദ്ദേഹം സാഗർ രൂപതയിലെ സെന്റ് മേരീസ് മൈനർ സെമിനാരിയിൽ ചേർന്ന് തന്റെ വൈദിക പഠനത്തിന് ആരംഭം കുറിച്ചു. അതിനുശേഷം ഭോപ്പാൽ സെമിനാരിയിൽ തത്വശാസ്ത്ര പഠനം പൂർത്തിയാക്കി. ഒരു വർഷത്തെ പ്രായോഗിക പരിശീലനത്തിന് ശേഷം ഉജ്ജയിൻ റുഹാലയ സെമിനാരിയിൽ ദൈവശാസ്ത്ര പഠനവും പൂർത്തീകരിച്ചു. ഇന്നിതാ ഡീക്കൻ നിജോ കുടിയിരിക്കൽ ദൈവകൃപയാൽ തിരുപ്പട്ടം എന്ന കൂദാശ സ്വീകരിക്കുവാൻ ഈ ദേവാലയത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഡീക്കൻ നിജോയോടും കുടുംബാംഗങ്ങളോടും ചേർന്ന് നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും അവിടത്തേക്ക് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യാം. ഈ നിമിഷം ബഹുമാനപ്പെട്ട ബാബു ചിരിയങ്കണ്ടത്തച്ഛൻ ഏവർക്കും സ്വാഗതം പറയുന്നു. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. അഭിവന്ദ്യ മാർ ടോണി നീലങ്കാവിൽ പിതാവേ, സാഗർ രൂപത മുൻ രൂപതാധ്യക്ഷനായ മാർ ജോസഫ് പാസ്റ്റർ നീലങ്കാവിൽ പിതാവേ, ഇന്നത്തെ ദിവസത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായ ഡീക്കൻ ആന്റണി, അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെ, ബന്ധുമിത്രാദികളെ, സഹോദരി സഹോദരന്മാരെ, സാഗർ മിഷൻ ഹോം ഡയറക്ടർ ഫാദർ ആൻസൺ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഇന്ന് സാഗർ രൂപതയെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സുദിനമാണ്. അനിതര സാധാരണമായ ഈ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ദൈവത്തിൻ്റെ പദ്ധതിക്ക് ഒരിക്കലും ഒരു നാളും കാലതാമസം വരുന്നില്ല എന്നുള്ള സത്യം ഒരുപക്ഷെ ഏറ്റവും നന്നായി മനസ്സിലാക്കുക ഡീക്കൻ ആന്റണി ആണ്. തൻ്റെ മനസ്സിലെ ചിരകാല സ്വപ്ന സാക്ഷാത്കാരമാണ് ഇന്ന് സാഗർ മിഷൻ ഹോമിൻ്റെ ഈ ദേവാലയത്തിൽ നടക്കുവാൻ പോവുക. പ്രത്യേകിച്ച് സാഗർ രൂപതയ്ക്ക് വേണ്ടി പട്ടം സ്വീകരിക്കുന്ന ഡീക്കനെയും അഭിഷേകം നൽകുവാനായി സാഗർ രൂപതാധ്യക്ഷനായ മാർ ജെയിംസ് സത്യകളം പിതാവിൻ്റെ ആവശ്യപ്രകാരം ഇന്ന് ഈ അൾത്താരയിൽ സന്നിഹിതനായിരിക്കുന്ന ടോണി പിതാവിനെയും നിറഞ്ഞ കയ്യടികളോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. പ്രത്യേകമായി സാഗർ മുൻ രൂപതാധ്യക്ഷനായ മാർ ആന്റണി ചിറയത്ത് പിതാവിൻ്റെ ആധ്യാത്മിക സാന്നിധ്യം നമുക്കുണ്ടെന്നും സാഗർ രൂപതയിലെ എല്ലാ സഹോദര വൈദികരുടെയും സമർപ്പിതരുടെയും സന്യസ്തരുടെയും എല്ലാ സാന്നിധ്യം നമുക്കുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കെല്ലാവർക്കും ഈ തിരുക്കർമ്മങ്ങളിലേക്ക് പങ്കുചേരാം. ഒപ്പം തന്നെ വ്യക്തിപരമായ നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഇന്ന് ഈ അൾത്താരയിൽ നമുക്ക് സമർപ്പിക്കാം. സാമൂഹിക അകലം പാലിച്ചുകൊണ്ട് സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് നമ്മൾ ഈ തിരുക്കർമ്മങ്ങൾ ഇത്രയും ലളിതമായി ഇവിടെ നടത്തുക. അതുകൊണ്ട് അതിൽ എല്ലാവരും സഹകരിക്കുവാനും ദൈവത്തിൻ്റെ പ്രത്യേകമായ അനുഗ്രഹം ഈ സാഗർ മിഷൻ ഹോമിലും സാഗർ രൂപതയ്ക്കും ലഭിക്കുവാനായി നമുക്കൊരുമിച്ച് ഒരു മനസ്സോടെ ദൈവമക്കളായി തീരുവാനും ഒത്തിരിയേറെ പേർക്ക് അച്ഛനിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും അഭിഷേകങ്ങൾ ലഭിക്കുവാനുമായി നമുക്ക് പ്രാർത്ഥിച്ച് ഒരുങ്ങി ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വളരെ അർത്ഥഗർഭമായ ഒരു കർമ്മത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കുവാൻ പോവുകയാണ്. പുരോഹിതാർത്ഥിയുടെ മാതാപിതാക്കൾ തങ്ങളുടെ പ്രിയപ്പെട്ട മകനെ സഭാസേവനത്തിനായി സമർപ്പിക്കുവാൻ പോകുന്നു. അവർ തങ്ങളുടെ വാത്സല്യം നിറഞ്ഞ മകനെ കൈകൾ കഴുകി ശുദ്ധമാക്കി ഇരുകരങ്ങളും ശിരസിൽ വെച്ച് അനുഗ്രഹിച്ച് ദൈവത്തിന് ഇപ്പോൾ സമർപ്പിക്കുന്നതാണ്.
ഈശോയ്ക്കുമ്മ കൊടുത്തതും ഇന്നുമെന്നോർമ്മയിൽ വീണ്ടും തെളിയും നിന്നോടൊന്നാകാൻ കൊതിക്കുന്നു, നിന്നോടൊന്നാകാൻ കൊതിക്കുന്നു. അമ്മ മടിയിലിരുത്തി വിരലും കുരിശു വരപ്പിച്ച സന്ധ്യകളും ദിനം മുട്ടി കൈകൾ കൂട്ടി ഈശോയ്ക്കുമ്മ കൊടുത്തതും ഇന്നുമെന്നോർമ്മയിൽ വീണ്ടും തെളിയും നിന്നോടൊന്നാകാൻ കൊതിക്കുന്നു, നിന്നോടൊന്നാകാൻ കൊതിക്കുന്നു. ലോകത്തിന്റെ പ്രകാശമായ ഈശോയുടെ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ട് പ്രധാന കാർമ്മികനായ അഭിവന്യ പിതാവ് ഭദ്രദീപം കൊളുത്തുന്നു. കൂടാതെ ബഹുമാനപ്പെട്ട ആർച്ച് ഡീക്കനും സഹായ വൈദികനും വൈദികാർത്തിയും വൈദികാർത്തിയുടെ മാതാപിതാക്കളും ഇപ്പോൾ തിരികൾ തെളിയിക്കുന്നതാണ്. പ്രകാശം നിറയ്ക്കുന്ന ചൈതന്യമേ, സ്നേഹപ്രഭാവം ഒഴുകുന്ന കാരുണ്യമേ, നിത്യപ്രകാശം നിറയ്ക്കുന്ന ചൈതന്യമേ, സ്നേഹപ്രഭാവം ഒഴുക്കുന്ന കാരുണ്യമേ, നീ തന്നെ സത്യം, നീ തന്നെ മാർഗം, നീ തന്നെ സർവേശ്വരൻ. സുദീർഘമായ പരിശീലനം വിജയപ്രദമായി പൂർത്തിയാക്കിയ ഡീക്കൻ നിജോ കുടിയേരിക്കലിനെ പൗരോഹിത്യ പദവിയിലേക്ക് ഉയർത്തണമെന്ന് സഭയുടെ നാമത്തിൽ ഇന്നത്തെ തിരുക്കർമ്മങ്ങളുടെ ആർച്ച് ഡീക്കൻ ബഹുമാനപ്പെട്ട ബാബു ചിരിയങ്കണ്ടത്തച്ഛൻ മെത്രാനോട് അഭ്യർത്ഥിക്കുന്നു. അഭിവന്യ പിതാവേ, വൈദിക പരിശീലനം പൂർത്തിയാക്കി അങ്ങയുടെ മുൻപിൽ നിൽക്കുന്ന മശംശാന ആന്റണി കുടിയിരിക്കലിന് പുരോഹിത പട്ടം നൽകി സഭയിലെ ശുശ്രൂഷയ്ക്കായി നിയോഗിക്കണമെന്ന് അങ്ങയോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ഈ ദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ വൈദികാർത്തി മെത്രാന്റെ മുൻപാകെ വിശ്വാസം ഏറ്റുപറയുന്നു. സത്യവിശ്വാസം പഠിപ്പിക്കുവാൻ പ്രത്യേകം കടപ്പെട്ടവനാണല്ലോ പുരോഹിതൻ. വൈദിക പട്ടം സ്വീകരിക്കുന്നതിനൊരുക്കമായി പുരോഹിതാർത്തി സഭയുടെ വിശ്വാസം ദൃഢമായി ഏറ്റുപറയുവാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ സഭാധികാരികളോടും സഭയുടെ പഠനത്തോടുമുള്ള വിധേയത്വവും പുരോഹിതാർത്തി വൈദിക മേലധ്യക്ഷന്റെ മുൻപിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് പ്രഖ്യാപിക്കുന്നു. അയോഗ്യനായ ഞാൻ മശംശാന ആന്റണി കുടിയിരിക്കൽ അത്യുന്നതനായ ദൈവത്തിൻ്റെ കൃപയാൽ മാർ ടോണി നീലങ്കാവിൽ മെത്രാന്റെ മുമ്പാകെ കത്തോലിക്ക വിശ്വാസം ഏറ്റുപറയുന്നു. ദൈവത്തിന് സ്തുതിയുണ്ടായിരിക്കട്ടെ. സർവശക്തനും പിതാവുമായ ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ സകലത്തിൻ്റെയും സൃഷ്ടാവിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ ഏകപുത്രനും സകല സൃഷ്ടികൾക്കും മുമ്പുള്ള ആദ്യജാതനും യുഗങ്ങൾക്കെല്ലാം മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവനും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും ഏക കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും പിതാവിനോട് കൂടി ഏക സത്തയുമാകുന്നു. അവിടുന്ന് വഴി പ്രപഞ്ചം സംവിധാനം ചെയ്യപ്പെടുകയും എല്ലാം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യകാ മറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച് മനുഷ്യനായി പിറന്നു.
പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിക്കുകയും സ്ലീവായിൽ തറയ്ക്കപ്പെട്ട് മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടതുപോലെ 3-ാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അവിടുന്ന് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു. മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കുവാൻ അവിടുന്ന് വീണ്ടും വരുവാനിരിക്കുന്നു. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ ആത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ സഭയിലും ഞാൻ വിശ്വസിക്കുന്നു. പാപമോചനത്തിനുള്ള ഏക പ്രബോധന അധികാരം വഴിയോ ഔദ്യോഗികമായി തീർപ്പ് കൽപ്പിക്കുന്നത് വഴിയോ തിരുസഭയിലൂടെ ദൈവികമായി വെളിപ്പെട്ടതും നാം വിശ്വസിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നതുമായ എഴുതപ്പെട്ടതും പാരമ്പര്യത്തിലൂടെ കൈമാറ്റപ്പെട്ടതുമായ ദൈവവചനത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നവയെല്ലാം ഉറച്ച ബോധ്യത്തോടെ ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസവും സന്മാർഗവും സംബന്ധിച്ച് സഭ നിയതമായി നിർദ്ദേശിച്ചിരിക്കുന്ന എല്ലാ പ്രബോധനങ്ങളും ഞാൻ ദൃഢമായി സ്വീകരിക്കുന്നു. കൂടാതെ റോമിലെ മാർപ്പാപ്പയോ മെത്രാൻ സംഘമോ ഔദ്യോഗിക പ്രബോധന അധികാരം ഉപയോഗിച്ച് പഠിപ്പിക്കുന്നവ അവർ അവയെ നിയതമായി നിർവചിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും അവയോടുള്ള വിശ്വാസപൂർവകമായ പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടി ഞാൻ ഏറ്റുപറയുന്നു. പത്രോസിന്റെ പിൻഗാമിയും സാർവത്രിക സഭയുടെ തലവനുമായ പൂർണ്ണ ഹൃദയത്തോടെ അനുസരിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങളുടെ സഭയും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് മെത്രാപ്പൊലിത്തയോടും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളോടും വിധേയത്വത്തിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങളുടെ പിതാവും മേലധ്യക്ഷനുമായ മാർ ജെയിംസ് അത്തിക്കളം മെത്രാനെ പൂർണ്ണ ഹൃദയത്തോടും വിധേയത്വത്തോടും കൂടി അനുസരിച്ചു കൊള്ളാമെന്നും അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളുടെയും കൽപ്പനകൾ ഒരിക്കലും എനിക്ക് സാക്ഷിയായിരിക്കുകയും ചെയ്യട്ടെ. ആമീൻ. പുരോഹിതാർ വിശുദ്ധ കുർബാന ആരംഭിക്കുകയാണ്. പട്ടം നൽകൽ ശുശ്രൂഷ നടക്കുക. ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിലുൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ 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 എന്നും ഘോഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് കൃപാപൂർവം ഞങ്ങളെ ഭരമേൽപ്പിച്ചതും പൗരോഹിത്യത്തെ പ്രദാനം മായ ഈ ആധ്യാത്മിക ശുശ്രൂഷയുടെ ശക്തിയാൽ ബലഹീനരായ ഞങ്ങളിലൂടെ നാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ഒന്നാമത്തെ കാനോനയുടെ ആരംഭത്തിലും അവസാനത്തിലും പുരോഹിതാർത്ഥി മുട്ടുകുത്തി അഗാധാചാരം ചെയ്ത് എഴുന്നേൽക്കുന്നു. പുരോഹിതാർത്ഥി ആർച്ച് ഡീക്കനാൽ ആനയിക്കപ്പെട്ട് ആദ്യം ബലിപീഠത്തിൻ്റെ വലതുവശത്തും തുടർന്ന് മാമോദീസ തൊട്ടിയും ചുംബിക്കുന്നു. നമുക്കെല്ലാവർക്കും ഇരിക്കാം. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു. കർത്താവിൻ്റെ അങ്കണം കാണുവാൻ എൻ്റെ ആത്മാവ് ആശിച്ചു കാത്തിരുന്നു. എത്ര സമുന്നതമിന്നു പുരോഹിത നീ വരമേ
പ്രാർത്ഥന നാമം തന്നെ തെളിയിക്കുന്നൊരു സത്യമേതല്ലോ. എത്ര സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു. കർത്താവിന്റെ അങ്കണം കാണുവാൻ എന്റെ ആത്മാവ് ആശിച്ച് കാത്തിരുന്നു. എൻ്റെ ഹൃദയവും ശരീരവും ജീവനുള്ള ദൈവത്തെ പുകഴ്ത്തുന്നു. കുരുവിയും ചെങ്ങാലിയും പാർക്കുവാൻ കൂടു കണ്ടെത്തി. പ്രതാപവാനായ കർത്താവേ, അങ്ങയുടെ ബലിപീഠത്തിനരുകിൽ അവ കുഞ്ഞുങ്ങളെ വളർത്തുന്നു. എന്റെ രാജാവായ ദൈവമേ, അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ എത്ര ഭാഗ്യവാന്മാരാകുന്നു. അവർ എന്നും ഇടവിടാതെ അങ്ങയെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കും. അങ്ങയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവരും അങ്ങയുടെ സഹായം ലഭിച്ചിട്ടുള്ളവരും ഏറ്റവും ഭാഗ്യവാന്മാരാകുന്നു. അവർ കടന്നു പോകുമ്പോൾ വരണ്ട ഭൂമി ജലാശയമായി മാറും. പുതുമഴയാൽ അത് പരിപുഷ്ടമാവുകയും ചെയ്യും. അവരുടെ ശക്തി വർദ്ധിച്ചു വരികയും ദേവന്മാരുടെ ദേവനെ സിഹിയോനിൽ അവർ കാണുകയും ചെയ്യും. സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. യാക്കോബിന്റെ ദൈവമേ, എന്നെ ചെവികൊള്ളണമേ. രക്ഷകനായ ദൈവമേ, ഞങ്ങളെ കടാക്ഷിക്കണമേ. അങ്ങയുടെ അഭിഷിക്തന്റെ മുഖം അങ്ങ് തൃക്കൺ പാർക്കണമേ. അന്യസ്ഥലത്ത് 1000 ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. എന്തെന്നാൽ നമ്മുടെ തുണയും രക്ഷയും ദൈവമായ കർത്താവാകുന്നു. അവിടുന്ന് സഹായവും മഹത്വവും നൽകും. പരിശുദ്ധമായി ജീവിക്കുന്നവർക്ക് തൻ്റെ വരങ്ങൾ നിഷേധിക്കയില്ല. പ്രതാപവാനായ ദൈവമേ, അങ്ങിൽ ശരണപ്പെടുന്നവരെല്ലാം ഭാഗ്യവാന്മാരാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിമുതൽ എന്നേക്കും ആമേൻ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു. കർത്താവിൻ്റെ അങ്കണം കാണുവാൻ എൻ്റെ ആത്മാവ് ആശിച്ച് കാത്തിരുന്നു. എത്ര സമുന്നതമിന്നു പുരോഹിത നീ ബരമേറ്റ വിശിഷ്ട സ്ഥാനം. വരുവിന്ദരയുടെ ലവണമിതാ പൗരോഹിത്യം കൈക്കൊള്ളാം. വരുവിന്ദരയുടെ ലവണമിതാ പൗരോഹിത്യം കൈക്കൊള്ളാം. ഉറക്കെട്ടോർക്കത് എത്ര സമുന്നതം ഇന്നു പുരോഹിതൻ നീ ബരമേറ്റ വിശിഷ്ട സ്ഥാനം. എത്ര
സമാധാനം നമ്മോടുകൂടെ. വിശുദ്ധിയുടെ മഹാപുരോഹിതനായ മിശിഹായെ, നിന്റെ ആഗമനത്തോടുകൂടി സാദൃശ്യങ്ങളും ഉപമകളും ഇല്ലാതായി പഴയ നിയമ ശുശ്രൂഷ ചെയ്തിരുന്ന അഹറോൻ വംശത്തിന്റെ പൗരോഹിത്യം അവസാനിക്കുകയും പാപങ്ങളും കടങ്ങളും മോചിക്കുന്ന നിന്റെ ആധ്യാത്മിക പൗരോഹിത്യം ആരംഭിക്കുകയും ചെയ്തു. സകലത്തിൻ്റെയും നാഥനായ കർത്താവേ, നിന്റെ ദാസന്റെ മേൽ ആശിസ്സുകളും അനുഗ്രഹങ്ങളും വർഷിക്കണമെന്ന് നെടുവീർപ്പോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. സന്തോഷത്തോടും വിശുദ്ധിയോടും കൂടി നിന്റെ ബലിപീഠത്തിന് മുമ്പിൽ നിന്നെ സ്തുതിക്കുവാനും നിന്റെ നാമത്തിന് സ്തുതിയും പുകഴ്ചയും ബലിയായി സമർപ്പിക്കുവാനും പൗരോഹിത്യ വരങ്ങൾ കൊണ്ട് ഇയാളെ അലങ്കരിക്കണമേ. ആധ്യാത്മിക വരങ്ങളുടെ ദാതാവും സകലത്തിൻ്റെയും നാഥനായ എന്നേക്കും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ, അങ്ങയുടെ പ്രസാദത്തിനും മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങളുടെ മോചനത്തിനുമായി ഞങ്ങൾ സമർപ്പിക്കുന്ന ധൂപം അങ്ങയുടെ ആരാധ്യമായ ത്രിത്വത്തിൻ്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ. ആമേൻ. അങ്ങയുടെ പുരോഹിതന്മാർ നീതിയും വിശുദ്ധന്മാർ മഹത്വവും ധരിക്കും. കൈകളുയർത്തി വിളിക്കുകയായി വൈദികനിന്നേ ബലിവേദികയിൽ ദൈവസുതൻ തൻ രക്തശരീരം പാവനമാക്കും ദിവ്യാത്മാവിനെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ രഹസ്യങ്ങളുടെ ശുശ്രൂഷയ്ക്കണയുവാനും മർത്യരെ അമർത്യരാക്കി തീർക്കുന്ന വിശുദ്ധ മാമോദീസായുടെ ജലം ആശീർവദിക്കുവാനും അങ്ങയുടെ കൃപയാലും അനുഗ്രഹത്താലും ഈ ദാസന്റെ മേൽ അനുഗ്രഹം വർഷിക്കുകയും ഇയാളുടെ കരങ്ങളെ വിശുദ്ധി കൊണ്ട് നിറയ്ക്കുകയും ചെയ്യണമേ. ആധ്യാത്മിക വരങ്ങളുടെ ദാതാവും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വരായ എന്നേക്കും. ആമേൻ. സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ കടപ്പെട്ടവരാകുന്നു. സകലത്തിൻ്റെയും നാഥ എന്നേക്കും. സഹോദരരെ, നിങ്ങൾ സ്വരമുയർത്തി ജീവിക്കുന്ന ദൈവത്തെ പ്രകീർത്തിക്കുവിൻ. നമ്മോടുകൂടെ വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുന്ന പരിശുദ്ധനും സത്യർഹനും
ഫലവാനും അമർത്തിനുമായ കർത്താവേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നീക്കും. ഉള്ളത് 2 എണ്ണം പഴയ നിയമത്തിൽ നിന്നും 2 എണ്ണം പുതിയ നിയമത്തിൽ നിന്നും. ആദ്യത്തെ 3 വായനകളുടെയും ക്രമം ഇപ്രകാരമാണ്. പഴയ നിയമത്തിലെ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന ഡീക്കൻ നിജോയുടെ അമ്മ ആനി ജോണിയായിരിക്കും നിർവഹിക്കുക. ജെറമിയായുടെ പുസ്തകത്തിൽ നിന്നുള്ള 2ാം വായന ഡീക്കൻ്റെ ഇടവകാംഗമായ ബ്രദർ ജിജോ ആയിരിക്കും നിർവഹിക്കുക. ലേഖന വായന ഡീക്കൻ്റെ അനുജൻ ഷിജോ ആയിരിക്കും നിർവഹിക്കുക. നമുക്ക് ശാന്തമായി വചനങ്ങൾ ശ്രവിക്കാം. പുറപ്പാടിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന 3-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങൾ. പിതാവെ ആശീർവദിച്ചാലും. മിശിഹ സഹോദരി അനുഗ്രഹിക്കട്ടെ. മോശയെ വിളിക്കുന്നു. മോശ തന്റെ അമ്മായിയപ്പനും മിദ്യാനിലെ പുരോഹിതനുമായ യത്രോയുടെ ആടുകളെ മേയിച്ചു കഴിയുകയായിരുന്നു. അവൻ മരുഭൂമിയിലൂടെ മറുഭാഗത്തേക്ക് ആടുകളെ നയിക്കവേ ദൈവത്തിന്റെ മലയായ ഹോറേബിൽ എത്തിച്ചേർന്നു. അവിടെ ഒരു മുൾപടർപ്പിന്റെ മധ്യത്തിൽ നിന്ന് ജ്വലിച്ചുയർന്ന അഗ്നിയിൽ കർത്താവിന്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു. അവൻ ഉറ്റുനോക്കി. മുൾപടർപ്പ് കത്തി ജ്വലിക്കുകയായിരുന്നു, എങ്കിലും അത് എരിഞ്ഞു ചാമ്പലായില്ല. അപ്പോൾ മോശ പറഞ്ഞു, ഈ മഹാദൃശ്യം ഞാൻ അടുത്തു ചെന്ന് ഒന്ന് കാണട്ടെ. മുൾപടർപ്പ് എരിഞ്ഞു ചാമ്പലാകുന്നില്ലല്ലോ. അവൻ അത് കാണുന്നതിന് അടുത്തു ചെല്ലുന്നത് കർത്താവ് കണ്ടു. മുൾപടർപ്പിന്റെ മധ്യത്തിൽ നിന്ന് ദൈവം അവനെ വിളിച്ചു, മോശേ മോശേ. അവൻ വിളി കേട്ടു, ഇതാ ഞാൻ. അവിടുന്ന് അരുളി ചെയ്തു, അടുത്തു വരരുത്, നിന്റെ ചെരുപ്പ് അഴിച്ചു മാറ്റുക, എന്തുകൊണ്ടെന്നാൽ നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. അവിടുന്ന് തുടർന്നു, ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ്, അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം. മോശ മുഖം മറച്ചു. ദൈവത്തിൻ്റെ നേരെ നോക്കുവാൻ അവന് ഭയമായിരുന്നു. കർത്താവ് വീണ്ടും അരുളി ചെയ്തു, ഈജിപ്തിലുള്ള എൻ്റെ ജനത്തിൻ്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു. മേൽനോട്ടക്കാരുടെ ക്രൂരത കാരണം അവരിൽ നിന്ന് ഉയർന്നു വരുന്ന രോദനം ഞാൻ കേട്ടു. അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു. ഈജിപ്തുകാരുടെ കയ്യിൽ നിന്ന് അവരെ മോചിപ്പിക്കാനും അവിടെ നിന്ന് ക്ഷേമകരവും വിസ്തൃതവും തേനും പാലും ഒഴുകുന്നതുമായ ഒരു ദേശത്തേക്ക് കാനാന്യർ, ഹിത്യർ, അമര്യോർ, പെരീസ്യർ, ഹിവ്യർ, ജബ്യൂസ്യർ എന്നിവർ അധിവസിക്കുന്ന സ്ഥലത്തേക്ക് അവരെ നയിക്കാനുമാണ് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതാ, ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. ഈജിപ്തുകാർ അവരെ എപ്രകാരം മർദ്ദിക്കുന്നുവെന്ന് ഞാൻ കണ്ടു. ആകയാൽ വരൂ, ഞാൻ നിന്നെ ഫറവോയുടെ അടുത്തേക്ക് അയക്കാം. നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്നും പുറത്തു കൊണ്ടുവരണം. ദൈവമായ കർത്താവിന് സ്തുതി. രണ്ടാം വായന ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് വായന 1-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. പിതാവെ ആശീർവദിച്ചാലും. ദൈവം മകനെ അനുഗ്രഹിക്കട്ടെ. ബെഞ്ചമിൻ ദേശത്ത് അനാഥോത്തിലെ പുരോഹിതന്മാരിൽ ഒരാളായ ഹിൽക്കിയുടെ മകൻ ജെറമിയായുടെ വാക്കുകൾ. യൂദ രാജാവായ ആമോന്റെ മകൻ ജോസിയായുടെ വാഴ്ചയുടെ 13-ാം വർഷം ജെറമിയായ്ക്ക് കർത്താവിൻ്റെ അരുൾപ്പാടുണ്ടായി. യൂദ രാജാവായ ജോസിയായുടെ മകൻ യഹായോക്കോബിൻ്റെ കാലത്തും ജോസിയ രാജാവിൻ്റെ മകൻ സെദേക്കിയായുടെ ഭരണത്തിൻ്റെ 11-ാം വർഷം 5-ാം മാസം ജെറുസലേം നിവാസികൾ നാടുകടത്തപ്പെടുന്നതുവരെയും അവന് കർത്താവിൻ്റെ വചനം ലഭിച്ചുകൊണ്ടിരുന്നു. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവേ, ഞാൻ കേവലം ബാലനാണ്, സംസാരിക്കാൻ എനിക്ക് പാഠവുമില്ല. കർത്താവ് എന്നോട് അരുളി ചെയ്തു, വെറും ബാലനാണെന്ന് നീ പറയരുത്. ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം, ഞാൻ കൽപ്പിക്കുന്നതെന്തും സംസാരിക്കണം. നീ അവരെ ഭയപ്പെടേണ്ട, നിന്റെ രക്ഷയ്ക്ക് നിന്നോടുകൂടെ ഞാനുണ്ട്. കർത്താവ് കൈനീട്ടി എൻ്റെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു,
ഇതാ എൻ്റെ വചനങ്ങൾ നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിക്കുന്നു. പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും നശിപ്പിക്കാനും തകിടം മറിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി ഇന്നിതാ ജനതകളുടെയും രാജ്യങ്ങളുടെയും മേൽ നിന്നെ ഞാൻ അവരോധിച്ചിരിക്കുന്നു. ദൈവമായ കർത്താവിന് സ്തുതി. അമ്പരമനവരതം ദൈവമഹത്വത്തെ വാഴ്ത്തിപ്പാടുന്നു. ദിവ്യാത്മാവിൻ ഗീതികളാൽ ഹല്ലേലൂയ ഗീതികളാൽ നിത്യപുരോഹിതനീശോധൻ നിർമ്മലമാകുമനുസ്മരണം കൊണ്ടാടാം ഇന്നീ വേദികയിൽ. കരവിരുതല്ലോ വാനവിധാനങ്ങൾ ഉദ്ഘോഷിക്കുന്നു. ദിവ്യാത്മാവിൻ ഗീതികളാൽ ഹല്ലേലൂയ ഗീതികളാൽ നിത്യപുരോഹിതനീശോധൻ നിർമ്മലമാകുമനുസ്മരണം കൊണ്ടാടാം ഇന്നീ വേദികളിൽ. നിത്യപിതാവിനും സുതനം റൂഹാക്കും സ്തുതിയുണ്ടാകട്ടെ. ദിവ്യാത്മാവിൻ ഗീതികളാൽ ഹല്ലേലൂയ ഗീതികളാൽ നിത്യപുരോഹിതനീശോധൻ നിർമ്മലമാകുമനുസ്മരണം കൊണ്ടാടാം ഇന്നീ വേദികയിൽ. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ദിവ്യാത്മാവിൻ ഗീതികളാൽ ഹല്ലേലൂയ ഗീതികളാൽ നിത്യപുരോഹിതനീശോധൻ നിർമ്മലമാകുമനുസ്മരണം കൊണ്ടാടാം ഇന്നീ വേദികളിൽ. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. സർവജ്ഞനായ ഭരണകർത്താവും തൻ്റെ ഭവനത്തിൽ വസിക്കുന്നവരുടെ വിസ്മയനീയനായ പരിപാലകനും സകല നന്മകളുടെയും സൗഭാഗ്യങ്ങളുടെയും ഉറവിടമായ ദൈവമേ, അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും വിശുദ്ധ പത്രോസ്ലീഹ എഴുതിയ 1-ാം ലേഖനം 5-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ പിതാവേ ആശ്രയിക്കുന്നു. ഒരു സഹശ്രേഷ്ഠനും ക്രിസ്തുവിൻ്റെ സഹനങ്ങളുടെ ദൃക്സാക്ഷിയും വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തിൻ്റെ പങ്കുകാരും എന്ന നിലയിൽ ഞാൻ നിങ്ങളുടെ ഇടയിലെ ശ്രേഷ്ഠന്മാരെ ഉപദേശിക്കുന്നു. നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ അജഗണത്തെ പരിപാലിക്കുവിൻ. അത് നിർബന്ധം മൂലമായിരിക്കരുത്. ദൈവത്തെ പ്രതി സന്മനസ്സോടെ ആയിരിക്കണം. ലാഭേച്ഛയോടെ ആയിരിക്കരുത്. തീക്ഷ്ണതയോടെ ആയിരിക്കണം. അജഗണത്തിൻ്റെ മേൽ ആധിപത്യം ചുമത്തിക്കൊണ്ടായിരിക്കരുത്. സന്മാതൃക നൽകിക്കൊണ്ടായിരിക്കണം.
ഇടയന്മാരുടെ തലവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ മഹത്വത്തിൻ്റെ ഒളിമങ്ങാത്ത കിരീടം നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. ഹല്ലേലൂയ പാടിയിടുന്നേ, ഹല്ലേലൂയ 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 പാടിയിടുന്നേ, ഹല്ലേലൂയ ഹല്ലേലൂയ. നല്ലൊരാശയമെന്നനതാരിൽ വന്നു നിറഞ്ഞു തുളുമ്പിടുന്നു. രാജാവിൻ തിരുമുൻപിൽ കീർത്തൻ മധുവായി ഞാനതൊഴുക്കിടട്ടെ. ഏറ്റമനുഗ്രഹപൂരിത കവിത തുലിക പോലെ നാവിപ്പോ. സാധനം അതുപോൽ സുധനും പരിശുദ്ധാത്മാവിനും സ്തുതി ഉയരട്ടെ. ആദി മുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ഹല്ലേലൂയ പാടിയിടുന്നേ, ഹല്ലേലൂയ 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 പാടിയിടുന്നേ, ഹല്ലേലൂയ ഹല്ലേലൂയ. നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം. സമാധാനം നിങ്ങളോട് കൂടെ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. അധ്യായം 17 9 മുതൽ 22 വരെയുള്ള തിരുവചനങ്ങൾ. ഞാൻ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ലോകത്തിന് വേണ്ടിയല്ല. അങ്ങ് എനിക്ക് തന്നവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. എന്തെന്നാൽ അവർ അവിടുത്തേക്കുള്ളവരാണ്. എനിക്കുള്ളതെല്ലാം അങ്ങയുടേതാണ്, അങ്ങയ്ക്കുള്ളതെല്ലാം എൻ്റേതും. ഞാൻ അവരിൽ മഹത്വപ്പെട്ടിരിക്കുന്നു. ഇനിമേൽ ഞാൻ ലോകത്തിലല്ല, എന്നാൽ അവർ ലോകത്തിലാണ്. ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു. പരിശുദ്ധനായ പിതാവേ, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവിടുന്ന് എനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ അവരെ അങ്ങ് കാത്തുകൊള്ളണമേ. ഞാൻ അവരോടുകൂടി ആയിരുന്നപ്പോൾ അങ്ങ് എനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ ഞാൻ അവരെ സംരക്ഷിച്ചു. ഞാൻ അവരെ കാത്തു സൂക്ഷിച്ചു. വിശുദ്ധ ലിഖിതം പൂർത്തിയാകാൻ വേണ്ടി നാശത്തിൻ്റെ പുത്രനല്ലാതെ അവരിൽ ആരും നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇതാ ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു. ഇതെല്ലാം ലോകത്തിൽ വെച്ച് ഞാൻ സംസാരിക്കുന്നത് എൻ്റെ സന്തോഷം അതിൻ്റെ പൂർണ്ണതയിൽ അവർക്കുണ്ടാകുന്നതിന് വേണ്ടിയാണ്. അവിടുത്തെ വചനം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. എന്നാൽ ലോകം അവരെ ദ്വേഷിച്ചു. എന്തെന്നാൽ ഞാൻ ലോകത്തിൻ്റെതല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റെതല്ല. ലോകത്തിൽ നിന്ന് അവരെ അവിടുന്ന് എടുക്കണമെന്നല്ല, ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ ലോകത്തിൻ്റെതല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റെതല്ല. അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ. അവിടുത്തെ വചനമാണ് സത്യം. അങ്ങ് എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാനും അവരെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവരെല്ലാവരും ഒന്നായിരിക്കുവാൻ വേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലുമായിരിക്കുന്നത് പോലെ അവരും നമ്മിലായിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകം അറിയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കുന്നതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരീ സഹോദരങ്ങളെ, നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ സാഗർ രൂപതയുടെ മുൻ അധ്യക്ഷൻ അഭിമന്യ പാസ്റ്റർ നീലങ്കാവിൽ പിതാവേ, പ്രിയ ആൻസനച്ച, ബാബു അച്ച, ഇന്നത്തെ ദിവസത്തിൻ്റെ താരമായി ഞങ്ങളുടെ മധ്യത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ട ബ്രദർ ഷമാശ, നിജോ ഷമാശ, നിജോയുടെ മാതാപിതാക്കളെ, കുടുംബാംഗങ്ങളെ, പ്രിയ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, വളരെയേറെ സന്തോഷം നിറഞ്ഞ ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കുടിയിരിക്കൽ കുടുംബം ഇന്ന് വളരെയേറെ സന്തോഷിക്കുന്നുണ്ട്. നിജോയുടെ അങ്കിൾമാരും ആൻറ്റിമാരും ഇളയപ്പന്മാരും വല്യപ്പന്മാരും അവരുടെ മക്കളൊക്കെ കൂടിയാൽ തന്നെ വലിയൊരു ജനക്കൂട്ടമാകുന്നതാണ് ഞാൻ മനസ്സിലാക്കണേ. അത്രയും വലിയൊരു കുടുംബ ബന്ധത്തിൻ്റെ ആ ഇഴയടുപ്പത്തിലാണ് അവരിവിടെ സന്നിഹിതരല്ലെങ്കിലും നമ്മൾ ഇന്ന് ഈ തിരുക്കർമ്മം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇടവക, കാരോട്ടുകര സെൻറ്റ് ആൻ്റണീസ് ഇടവക വളരെയേറെ ഇന്നത്തെ ദിവസം സന്തോഷിക്കുകയാണ്. തങ്ങളുടെ ഒരു മകൻ കർത്താവിൻ്റെ അത്യുന്നത പൗരോഹിത്യത്തിലേക്ക് സ്വീകരിക്കപ്പെടുന്ന സമയം. അവിടെയും ഇന്ന് കുർബാനയ്ക്ക് പാട്ടുപാടുന്നത് വികാരിയച്ഛനാണ്. കുർബാനയ്ക്ക് ശുശ്രൂഷയായിരിക്കുന്നത് ഇടവകയിലെ ഷമ്മാശന്മാരാണ്. അങ്ങനെ ഇടവകയുടെ സാന്നിധ്യം വളരെ ശക്തമായിട്ട് ഇവിടെ ഈ കൊച്ചു ദേവാലയത്തിൽ ഇപ്പോഴുണ്ട്. കുറ്റൂർ സാഗർ മിഷൻ ഹോം, അവിടെ വെച്ചാണ് നമ്മൾ ഈ പൗരോഹിത്യ ദാന ശുശ്രൂഷ നിർവഹിക്കുന്നത്. തൃശ്ശൂർ അതിരൂപതയിലെ സഹായമെത്രാൻ എന്ന നിലയിൽ തൃശ്ശൂർ അതിരൂപതയും സാഗർ രൂപതയും തമ്മിലുള്ള പൊക്കിൾക്കുടി ബന്ധത്തിൻ്റെ ഇടമാണ് ഈ സാഗർ മിഷൻ ഹോം. സാഗർ മിഷൻ്റെ ആരംഭം മുതൽ തന്നെ തൃശ്ശൂർ അതിരൂപത അഭിമാനത്തോടുകൂടെ നോക്കിക്കാണുന്ന, തൃശ്ശൂർ അതിരൂപതയിലെ ധാരാളം മക്കൾ മിഷണറിമാരായിട്ട് ജോലി ചെയ്ത ആ സാഗർ രൂപത, അവിടേക്ക് അവിഭക്ത തൃശ്ശൂർ രൂപതയിൽ നിന്ന് തന്നെ ഇതാ ഒരു മകനും കൂടെ പൗരോഹിത്യത്തിലേക്ക് മിഷണറിയായി സാഗറിലേക്ക് പോകുകയാണ്. അഭിമന്യ ക്ലെമൻസ് പിതാവിൽ തുടങ്ങി നിലങ്കാവിൽ പിതാവിലൂടെ, ആൻ്റണി ചിറയത്ത് പിതാവിലൂടെ തുടർന്ന് ജെയിംസ് പിതാവിലെത്തി നിൽക്കുന്ന ഈ പൊക്കിൾക്കുടി ബന്ധം ദൈവസന്നിധിയിലെ വലിയ നന്ദിയോടുകൂടെ ഞാൻ ഓർക്കുകയാണ്. സാഗർ സീറോ മലബാർ രൂപത ഇന്ന് ഒത്തിരിയേറെ സന്തോഷിക്കുന്ന ഒരു സുദിനമാണ്. 5 ജില്ലകളിലായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 40,000 സ്ക്വയർ കിലോമീറ്ററോളം പരന്നു കിടക്കുന്ന വിശാലമായ ഒരു മേച്ചിൽപ്പുറത്തിലേക്ക് നിജോ ഷമ്മാശൻ മിഷണറി വൈദികനായി ഇന്ന് അയക്കപ്പെടുകയാണ്. അഭിമന്യ ജെയിംസ് പിതാവിൻ്റെ പകരക്കാരനായിട്ടാണ് ഞാൻ ഇന്ന് ഈ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ അഭിമന്യ ആൻ്റണി പിതാവും നമ്മളുടെ പുതിയ സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ഇതിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അനേകം പേര് സാഗറിലും കാരോട്ടുകരയിലും നിങ്ങളുടെയൊക്കെ ബന്ധുകുടുംബങ്ങളിലും സുഹൃത്ത് ബന്ധങ്ങളിലും സഹപാഠികളുമൊക്കെ ഈ തിരുക്കർമ്മത്തിൽ പങ്കെടുത്ത് നിജോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു ലോക്ക്ഡൗൺ ഇല്ലാതിരുന്നെങ്കിൽ പങ്കെടുക്കുന്നതിനേക്കാളൊക്കെ വലിയൊരു നമ്പർ ഒരുപക്ഷെ ഇപ്പോൾ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള വളരെ
അനുഗ്രഹപ്രദമായിട്ടുള്ള ഒരു സമയമാണ് എന്ന് ഈ സമയത്ത് നമുക്ക് ഓർക്കാം. ഏറെ കാത്തിരുന്ന ഒരു സമയമെന്ന ആരംഭത്തിൽ ഷമ്മാശൻ പറയുകയുണ്ടായി. എന്നാൽ ഇതൊരു ലോക്ക്ഡൗണിലായി. പക്ഷേ ഈ ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ ഒത്തിരി പേരുടെ ശാരീരികമായ സാന്നിധ്യം എവിടെയില്ലെങ്കിലും വലിയ ആത്മീയമായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു കൂട്ടായ്മയിലാണ്, ഒരു പക്ഷേ വളരെ ഹൃദയഹാരിയായിട്ടുള്ള ഒരന്തരീക്ഷത്തിലാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഇടവകപ്പള്ളിയിൽ വികാരിച്ചൻ തന്നെ കൊയറ് നയിക്കുക, നമ്മുടെ ഇവിടെ കിട്ടിയ രണ്ടച്ഛന്മാർ, നമ്മുടെ ഈ ഹൗസിലെ രണ്ടച്ഛന്മാർ സഹകാർമ്മികരാകുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷം, അതിൻ്റെ ഒരു ലാളിത്യം ഒരു പക്ഷേ മിഷനിൽ പോകുന്ന നിജോയ്ക്ക് പെട്ടെന്ന് മനസ്സിലാകുമെന്ന് എനിക്ക് തോന്നുന്നു. പാസ്റ്റർ പിതാവൊക്കെ മിഷനിലെ അവിടുത്തുകാരായിട്ടുള്ള ചില അച്ഛന്മാർക്ക് പട്ടം കൊടുത്തപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ടാവും വഴിയുള്ളൂ. അപ്പോൾ പലപ്പോഴും നമ്മൾ അനാവശ്യമായിട്ടുള്ള കുറേയേറെ ആർഭാടങ്ങളുടെ മധ്യത്തിലായിരുന്നു എന്ന് ഈ ലോക്ക്ഡൗൺ കാലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നിജോയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിലും ഇനി ഈ പട്ടം കഴിഞ്ഞാൽ ഇവരുടെ ശാരീരികമായ സാമീപ്യമൊന്നും നിനക്ക് കിട്ടാൻ പോകുന്നില്ല. ബന്ധുക്കളും മിത്രങ്ങളും ഒക്കെ അവരൊക്കെ ഇവിടെ നീ അങ്ങനെ വിട്ടിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് ഒരു നല്ല ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഈ പൗരോഹിത്യ ശുശ്രൂഷ എന്നെനിക്ക് തോന്നുകയാണ്. ഇതുപോലൊരു പട്ടം 1946 നവംബർ 1-ാം തീയതി നടന്നിട്ടുണ്ട്. അത് ഒരു മെത്രാസന മന്ദിരത്തിലെ ബിഷപ്സ് ഹൗസിലെ ചാപ്പലിൽ, ബിഷപ്സ് ഹൗസിലെ ചാപ്പലുകളിൽ എന്തുമാത്രം പേരെ കൊള്ളുന്നു നിങ്ങൾക്കറിയാം. ഇന്നിപ്പോൾ നീ രാവിലെ 10-20 പേര് മാക്സിമം കൊള്ളും. അങ്ങനെയുള്ളൊരു ചാപ്പലിൽ വെച്ച് നടന്ന ഒരു ഓർഡിനേഷനായിരുന്നു. അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ നിന്ന് വരാനായിട്ട് ബന്ധുക്കൾ പോലും ആരും ഉണ്ടായിരുന്നില്ല കാര്യമായിട്ട്. അതുകൊണ്ട് വിരലിലെണ്ണാവുന്ന പേരായിട്ട് ഈ 46 നവംബർ 1-ന് പട്ടം നടന്നു. അത് വേറെ ആരുമല്ല, കരോൾ വൊയ്റ്റീവയുടേതാണ്. പിന്നീട് നമ്മുടെ മാർപ്പാപ്പയായ ജോൺ പോൾ രണ്ടാമൻ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ മെത്രാം പട്ടം അങ്ങനെയാണ് നടന്നത്. മെത്രാം പട്ടമല്ല, നിൻ്റെ പോലെ തന്നെയുള്ള വൈദിക പട്ടം നടന്നത് ഒരു കൊച്ചു ചാപ്പലിൽ കുറച്ച് പേര് ഒരുമിച്ചാണ്. അദ്ദേഹത്തിൻ്റെ മെത്രാൻ വൈദിക പട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കൊച്ചു അനുഭവം കരോൾ വൊയ്റ്റീവ വിവരിക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ കരോൾ വൊയ്റ്റീവ അച്ഛനാകാൻ പോകുന്നതിന് മുമ്പ് ഒരു പാറമട തൊഴിലാളിയായിരുന്നു. വലിയൊരു സാഹിത്യവും കലയുമൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നിരുന്നൊരു വ്യക്തിയായിരുന്നു. സ്വന്തമായിട്ടൊരു നാടക ട്രൂപ്പ് ഉണ്ടായിരുന്നു. ആ നാടക ട്രൂപ്പുമൊക്കെ ആയിട്ട് നടക്കുന്നതിനിടയിൽ തമ്പുരാൻ്റെ വിളി കിട്ടിപ്പോന്ന ആളാണ്. ഈ നാടക ട്രൂപ്പിൻ്റെ വാർഷികാഘോഷം എല്ലാം ഇപ്പോഴും അത് കരോൾ വൊയ്റ്റീവ അതിൽ പങ്കെടുക്കുമായിരുന്നു. സെമിനാരിയിൽ ചേർന്നാലും ഈ നാടക ട്രൂപ്പ് അത് കരോളിൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒന്നായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ വാർഷികത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് എപ്പോഴും കരോൾ വൊയ്റ്റീവയായിരുന്നു. ആ വർഷം 46 ഈ വാർഷികം വന്നത് കരോളിൻ്റെ പൗരോഹിത്യ സ്വീകരണത്തിൻ്റെ അതേ ദിവസങ്ങളിൽ തന്നെയായിരുന്നു. അത് കരോളിനെ ഒത്തിരിയേറെ ചിന്തിപ്പിച്ചു. കരോൾ അവർക്ക്, ഈ നാടക ട്രൂപ്പുകാർക്ക് ഒരു എഴുത്ത് എഴുതുന്നുണ്ട്. ആ എഴുത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഒരു പക്ഷേ എന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയുടെ ഓർമ്മപ്പെടുത്തലാണ് ഇത്. ഞാൻ നിങ്ങളുടെ ഇടയിൽ ഇനി എങ്ങനെ സന്നിഹിതനായിരിക്കണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. ഒരു വൈദികൻ ദൈവജനത്തിൻ്റെ സാധാരണ ജീവിതത്തിൽ സന്നിഹിതനാകുന്നത് പോലെയാണ് ഇനി ഞാൻ നിങ്ങളുടെ ഇടയിലും സന്നിഹിതനാകാവൂ. എങ്ങനെയാണ് ഒരു വൈദികൻ ജനത്തിൻ്റെ സാധാരണ ജീവിതത്തിൽ സന്നിഹിതനാകുന്നത്? അദ്ദേഹം പറയുന്നത് ഒരു ഹിഡൻ ഡ്രൈവിംഗ് ഫോഴ്സ് ആയിട്ടാണ് എന്നാണ്.
അദൃശ്യമായിട്ടുള്ള, ഇനി നിജോ കുടുംബത്തിൻ്റെയും ബന്ധുമിത്രാദികളുടെയും സഹോദരങ്ങളുടെയും ഇടയിൽ ഒരു ബാഹ്യമായിട്ടുള്ളൊരു ശാരീരിക സാന്നിധ്യമല്ല, മറിച്ച് ഒരു ഇന്നർ ഡ്രൈവിംഗ് ഫോഴ്സ് ആണ്. കരോൾ വോയ്റ്റിയോ പറയുകയാണ്, ഇനി നിങ്ങൾക്ക് വേണ്ടി പുറകിലിരുന്ന്, ഇതുവരെയൊക്കെ ഞാൻ അരങ്ങിലും നിങ്ങളുടെ കൂടെയും നിങ്ങളുടെ മുമ്പിലുമായിരുന്നു, ഇനി പുറകിലിരുന്ന് നിങ്ങൾക്ക് വേണ്ടി ദൈവകൃപയുടെ ഉറവിടമായി തീരുവാനാണ് ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത്. നിജോ ഇങ്ങനെ ഒരു വിളിയിലേക്കാണ് ഇന്ന് മുതൽ കടന്നു വരുന്നത്. നമ്മളിപ്പോൾ കുർബാനയുടെ ആരംഭത്തിൽ ബാബുച്ചൻ പറയുണ്ടായി, ഗവൺമെൻറ് നൽകുന്ന നിർദ്ദേശമൊക്കെ അനുസരിച്ച് സോഷ്യൽ ഡിസ്റ്റൻസിങ് ഒക്കെ കീപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ശുശ്രൂഷ നടത്തുന്നത് എന്ന്. വാസ്തവത്തിൽ ഇതൊരു സാമൂഹിക അകലം എന്നതിനേക്കാളും ഒരു ശാരീരിക അകലമാണ് നമ്മൾ പാലിക്കുന്നത്. ശരിയല്ലേ? ശാരീരിക അകലമാണ്. ഈ രോഗം പടരാതിരിക്കാൻ വേണ്ടി 2 പേര് ശാരീരികമായിട്ട് അകന്നിരിക്കുന്നു. പക്ഷേ സാമൂഹികമായിട്ട് നമ്മളിപ്പോഴും ഒരുമിച്ച് തന്നെയാണ്. ഇന്ന് മുതൽ നിജോയുടെ ഈ സാമൂഹികമായിട്ടുള്ള ബന്ധം, സമൂഹത്തിലെ സാന്നിധ്യം ഒരു പ്രത്യേക തലത്തിലേക്ക് ഉയരുകയാണ്. നിജോയുടെ സാമൂഹികമായ ആ സാന്നിധ്യം ഇനി അത് സഭാ കൂട്ടായ്മയിലുള്ള ഒരു സാന്നിധ്യമാണ്. സഭാ കൂട്ടായ്മയിൽ ദൈവകൃപയുടെ സാന്നിധ്യമായിട്ട് മാറുക എന്നുള്ളതിനാണ് നിജോ വിളിക്കപ്പെട്ടിരിക്കുന്നത്. നിജോ ഇനി മിഷനിൽ ചെന്ന് ഏതെങ്കിലുമൊക്കെ ഒരു മിഷൻ്റെ ചാർജ് തരുമ്പോൾ അവിടുത്തെ ആളുകൾ നിജോയെ അന്വേഷിച്ച് വരേണ്ടത് അഡ്മിഷന് വേണ്ടിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാകരുത്. കരുണ തോന്നണമേ, ഞങ്ങൾ അവമാനം സഹിച്ചു മടുത്തു, ആക്ഷേപകരുടെ പരിഹാസവും അഹങ്കാരികളുടെ നിന്ദനവും കൊണ്ട് ഞങ്ങളുടെ ആത്മാവ് തളർന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിമുതൽ എന്നേക്കും ആമേൻ. സ്വർഗത്തിൽ വസിക്കുന്നവനെ, അങ്ങയുടെ പക്കലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. ശുശ്രൂഷകളിൽ നിൻ കൃപയെന്നും ചൊരിയണമേ. കർത്താവേ, ശുശ്രൂഷകളിൽ നിൻ കൃപയെന്നും ചൊരിയണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കർത്താവായ ദൈവമേ, അങ്ങയുടെ ദിവ്യദാനത്തെ തീവ്രമായി ആഗ്രഹിക്കുന്ന ഈ ആരാധകൻ്റെ മേൽ അങ്ങയുടെ സമൃദ്ധമായ കൃപയും ഉദാരമായ ദാനങ്ങളും വർഷിക്കണമേ. അങ്ങയുടെ വിശുദ്ധ ബലിപീഠത്തിങ്കൽ ശുശ്രൂഷിക്കുവാൻ ഇയാൾക്ക് കൃപയേകണമേ. വിശുദ്ധ സ്ലീവായാൽ രക്ഷിക്കപ്പെട്ട ജനത്തെ അങ്ങയുടെ സ്തുതിയുടെ സ്വരം കേൾപ്പിക്കുവാൻ ഇയാളെ പ്രാപ്തനാക്കണമേ. സജീവവും ജീവദായകവുമായ അങ്ങയുടെ അടയാളത്താൽ മുദ്രിതരായ അജഗണത്തെ അങ്ങയുടെ അത്ഭുതങ്ങൾ അറിയിക്കുവാൻ ഇവനെ ശക്തനാക്കണമേ. ആധ്യാത്മിക വരങ്ങളുടെ ദാതാവും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. പരിശുദ്ധാത്മാവിനോടുള്ള ഗീതം ആലപിക്കുന്ന ഈ സമയത്ത് ഡീക്കൻ അഗാധാചാരം ചെയ്യുകയും സമൂഹം മുഴുവനും മുട്ടുകുത്തി ഈ ഡീക്കന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
വന്നു നിറഞ്ഞു വസിച്ചവനാ ആശ്വാസക പരിശുദ്ധാത്മാ ആരാധിലിറങ്ങ നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. തിരുപ്പട്ടം സ്വീകരിക്കാനുള്ള ഡീക്കൻ ഇപ്പോൾ മുട്ടുകുത്തി തലകുനിച്ച് കൈകൾ യാചനാരൂപത്തിൽ ഉയർത്തിപ്പിടിക്കുന്നു. മെത്രാൻ മുടി ധരിച്ച് അംശവടിയേൽപ്പിച്ച് കൈകൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് തനിക്ക് വേണ്ടി തന്നെ താഴ്ന്ന സ്വരത്തിൽ പ്രാർത്ഥിക്കുന്നു. പൗരോഹിത്യം എന്ന കൂദാശ ഇതര കൂദാശകളുടെ പരികർമ്മത്തിന് ആവശ്യമായതിനാൽ അത് ഉന്നതവും ശ്രേഷ്ഠവുമാണ്. ഈ കൂദാശ പരികർമ്മം ചെയ്യുവാൻ തന്നെ ശക്തനാക്കണമെന്ന് അഭിമന്യ പിതാവ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. നമുക്കും പിതാവിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. കുറവുകളെ സദാ പരിഹരിക്കുന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ പിതാവായ ദൈവത്തിന്റെ സംപ്രീതിയോടും പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടും കൂടി എപ്പോഴും നമ്മോടൊത്തുണ്ടായിരിക്കട്ടെ. ഭയഭക്തിജനകവും ഉന്നതവുമായി ശുശ്രൂഷ ബലഹീനനായ എൻ്റെ കരങ്ങൾ വഴി നമ്മുടെ രക്ഷയ്ക്കായി അവിടുന്ന് പൂർത്തിയാക്കുകയും ചെയ്യട്ടെ. എപ്പോഴും സമാധാനം നമ്മോടുകൂടെ. ഒന്നാം കൈവയ്പ് പ്രാർത്ഥന ആരംഭിക്കുകയാണ്. മെത്രാൻ ഇടതു കൈ യാചനാരൂപത്തിൽ നീട്ടിപ്പിടിച്ചുകൊണ്ടും വലതു കൈ പട്ടം സ്വീകരിക്കുന്ന ഡീക്കന്റെ ശിരസിന് മുകളിൽ കമഴ്ത്തി പിടിച്ചുകൊണ്ടുമാണ് ഈ പ്രാർത്ഥന ചൊല്ലുക. നല്ലവനായ ഞങ്ങളുടെ ദൈവമേ, കൃപാപൂർണനായ ഞങ്ങളുടെ രാജാവേ, അവർണ്ണനീയമായ അങ്ങയുടെ കാരുണ്യത്താൽ അങ്ങയുടെ പരിശുദ്ധ സഭയിൽ ദൈവിക ദാനങ്ങൾ അങ്ങയുടെ നാമത്തിൽ ഞാൻ കർത്താവേ, പൗരോഹിത്യ ശുശ്രൂഷയുടെ കൈവെപ്പ് വഴി ഞങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ശ്ലൈഹിക പാരമ്പര്യമനുസരിച്ച് അങ്ങയുടെ സഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പുരോഹിതനായി തീരുന്നതിന് ഈ ദാസനെ അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ കൃപാവരം
ഇയാളുടെ മേലിറങ്ങി വന്ന അങ്ങയുടെ ഏകജാതന്റെ കരുണയാലും അനുഗ്രഹത്താലും ഇയാൾ കേൾപ്പിക്കപ്പെടുന്ന പൗരോഹിത്യ ശുശ്രൂഷയുടെ നിർവഹണത്തിനായി ഇയാളെ പരിപൂർണനാക്കട്ടെ. അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു ഇപ്പോഴും. പുരോഹിതാർത്ഥിയുടെ പേര് പറഞ്ഞ് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സമൂഹത്തോട് ആവശ്യപ്പെടുന്നു. അത്യുന്നതങ്ങളിലേക്ക് നിങ്ങൾ കണ്ണുകൾ ഉയർത്തി കാരുണ്യവാനായ ദൈവത്തോട് അനുഗ്രഹം യാചിക്കുവിൻ. ദൈവത്തിൻ്റെ സഭയിൽ പുരോഹിതനായി പട്ടം നൽകപ്പെടുവാൻ നിയുക്തനായിരിക്കുന്ന മശംശാന ആന്റണി കുടിയിരിക്കലിന് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. തിരുപ്പട്ട ദാന ശുശ്രൂഷയുടെ പ്രധാന ഭാഗത്തേക്ക് നാം കടക്കുകയാണ്. രണ്ടാം കൈവെപ്പ് പ്രാർത്ഥന ഉടനെ ആരംഭിക്കുകയാണ്. ഈ കൈവെപ്പ് പ്രാർത്ഥനയിലൂടെ ഡീക്കനായ നിജോ കുടിയിരിക്കൽ പൗരോഹിത്യ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നു. എല്ലാവരും ഈ നിമിഷങ്ങളിൽ ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. മെത്രാൻ ഇടതുകരം യാചനാരൂപത്തിൽ നീട്ടി വലതുകരം വൈദികാർത്ഥിയുടെ ശിരസിൽ വെച്ചുകൊണ്ടാണ് ഈ രണ്ടാം കൈവെപ്പ് പ്രാർത്ഥന നടത്തുക. ശുശ്രൂഷ പൗരോഹിത്യ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ഈ വൈദികാർത്ഥിക്ക് വേണ്ടി നമുക്ക് ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. കർത്താവേ, ശക്തനായ ദൈവമേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും അവയിലുള്ള സകലത്തിൻ്റെയും സ്രഷ്ടാവേ, അങ്ങ് തിരുസഭയെ തിരഞ്ഞെടുക്കുകയും വിശുദ്ധരുടെ തികവിനും ശുശ്രൂഷയുടെ നിർവഹണത്തിനും സഭാഗാത്രത്തിൻ്റെ നിർമ്മിതിക്കുമായി അതിൽ പ്രവാചകന്മാരെയും സ്ലീഹന്മാരെയും പ്രബോധകന്മാരെയും പുരോഹിതൻ പാർക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ആവാസം വഴി ഈ വിശുദ്ധമായ തിരഞ്ഞെടുപ്പിലൂടെ വേർതിരിക്കുകയും പ്രസംഗിക്കുന്നതിന് വേണ്ട വരം നൽകണമേ. കർത്താവേ, ശക്തനായ ദൈവമേ, രോഗികളുടെ മേൽ കൈവച്ച് അവരെ സുഖപ്പെടുത്തുന്നതിനും തിരുസഭയിൽ അങ്ങേക്ക് പ്രാർത്ഥനയും കൃതജ്ഞതാ ബലികളും അർപ്പിച്ചുകൊണ്ട് പരമാർത്ഥ ഹൃദയത്തോടും നിർമ്മല മനസാക്ഷിയോടും കൂടി അങ്ങയുടെ വിശുദ്ധ മധുബഹായിൽ ശുശ്രൂഷിക്കുന്നതിനും കർത്താവായ അങ്ങയുടെ പുത്ര സ്വീകാര്യത്തിൻ്റെ ഭാഗഭാഗിത്വത്തിന് വിളിക്കപ്പെട്ടിരിക്കുന്നവരുടെ നിഗൂഢമായ ജനനത്തിന് വേണ്ടി മോചകമായ മാമോദീസാ തൊട്ടി അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ശക്തിയാൽ ആശീർവദിക്കുന്നതിനും അങ്ങയുടെ ജനത്തിന് പാപമോചനം നൽകുന്നതിനും സഭയുടെ നാമത്തിൽ വിശുദ്ധ സഭയുടെ സന്താനങ്ങളെ പുണ്യപ്രവർത്തികൾ കൊണ്ട് അലങ്കരിക്കുന്നതിനും അങ്ങയുടെ തിരുമുമ്പിൽ ഇയാൾ ചെയ്യുന്ന നിർമ്മല ശുശ്രൂഷയ്ക്ക് പ്രതിഫലമായി വരാനിരിക്കുന്ന ലോകത്തിൽ പ്രസന്നവദനരായിരിക്കുന്നതിനും അങ്ങയുടെ ഏകജാതന്റെ കൃപയും അനുഗ്രഹവും വഴി അങ്ങയുടെ മഹത്വത്തിൻ്റെ ഭയഭക്തിജനകമായ സിംഹാസനത്തിന് മുമ്പാകെ പ്രത്യാശാപൂർവം നിലനിൽക്കുന്നതിനും വേണ്ടി ഇയാളെ തിരഞ്ഞെടുക്കണമേ. അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും ഇപ്പോഴും എപ്പോഴും ഡീക്കനായിരുന്ന നിജോ കുടിയിരിക്കൽ ഇതാ വൈദികനായി ഉയർത്തപ്പെട്ടിരിക്കുന്നു. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. വൈദികനായി തീർന്ന നിജോ അച്ഛൻ വസ്ത്രം ധരിപ്പിക്കുന്ന അനുഷ്ഠാനമാണ് ഇനി. ജീവിതകാലം മുഴുവൻ നിർമ്മലതയോടും വിശുദ്ധിയോടും കൂടി വ്യാപരിച്ച് ദൈവത്തെ പ്രീതിപ്പെടുത്തുവാനുള്ള നവവൈദികന്റെ പ്രത്യേക ചുമതലയുടെ പ്രതീകമാണ് ഈ തിരുവസ്ത്രങ്ങൾ. കൊത്തീന പുതിയ മനുഷ്യനെയും, ഉറാറ പരിശുദ്ധിയെയും, സൂനാറ ശുദ്ധതയെയും, കാപ്പ നീതിയെയും സൂചിപ്പിക്കുന്നു.
ഭൂമിയിൽ നിന്റെ ജീവിതകാലം മുഴുവൻ നൈർമല്യത്തോടും തീക്ഷ്ണതയോടും വിശുദ്ധിയോടും കൂടി നിന്നെ തന്നെ പ്രീതിപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവായ ദൈവം നീതിയുടെ വസ്ത്രം എന്നേക്കുമായി നിന്നെ ധരിപ്പിക്കട്ടെ. ആമേൻ. സുവിശേഷം നൽകുന്ന അനുഷ്ഠാനമാണ് ഇനി വരുന്നത്. ആർച്ച് ഡീക്കൻ സുവിശേഷ ഗ്രന്ഥം മെത്രാന്റെ കയ്യിൽ കൊടുക്കുന്നു. മെത്രാൻ പ്രാട്ടം സ്വീകരിച്ച നവവൈദികന് അത് നൽകുന്നു. നവവൈദികൻ സുവിശേഷ ഗ്രന്ഥം ചുംബിച്ച് സ്വീകരിക്കുന്നു. ദൈവവചനം പഠിപ്പിക്കുവാനും പ്രസംഗിക്കുവാനുമുള്ള പുരോഹിതന്റെ കടമയെയാണ് ഈ ദാനം സൂചിപ്പിക്കുക. വഴിയും സത്യവും ജീവനുമായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം നീ പ്രഘോഷിക്കുക. സുവിശേഷത്തിലെ ഈശോ നിന്റെ ശക്തി കേന്ദ്രവും ഈശോയുടെ സുവിശേഷം ായിരിക്കട്ടെ. ആമേൻ. പഴയ നിയമത്തിൽ ദൈവജനത്തിന്റെ ശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുക്ക തിരുസഭയിൽ പൗരോഹിത്യ നിർവഹണത്തിനായി നിജോ എന്ന് വിളിക്കപ്പെടുന്ന ആന്റണി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കുമായി വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും പരിപൂർണനാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ആമേൻ. മെത്രാൻ അംശവടി പിടിച്ചുകൊണ്ട് നവവൈദികനെ ബലിപീഠത്തിന്റെ ചുറ്റും നയിക്കുകയും പിന്നീട് ഇടതുവശത്തും ചുംബിക്കുകയും ചെയ്യുന്നു. കർത്താവിനെ ആത്മാർത്ഥമായി വിളിക്കുന്നവർക്ക് അവിടുത്തെ സാമീപ്യം ലഭിക്കും. ദാസത്വാത്മിക നാണയമാം കക്രാൻ നൽകിയ മിശിഹായേ, നിൻ തുണ ചിന്തുക നിന്ദാനം കൈക്കൊണ്ടവനാം ദാസനിൽ നീ. ദാസത്വാത്മിക നാണയമാം കക്രാൻ നൽകിയ മിശിഹായേ, നിൻ തുണ ചിന്തുക നിന്ദാനം കൈക്കൊണ്ടവനാം ദാസനിൽ നീ. കർത്താവിനെ ആത്മാർത്ഥമായി വിളിക്കുന്നവർക്ക് അവിടുത്തെ സാമീപ്യം ലഭിക്കും. തന്റെ ഭക്തന്മാരുടെ ദുഷ്ടരെയെല്ലാം നശിപ്പിക്കുകയും ചെയ്യും. എന്റെ അധരങ്ങൾ കർത്താവിനെ സ്തുതിക്കും. ജീവജാലങ്ങൾ എന്നെന്നും അവിടുത്തെ തിരുനാമം പ്രകീർത്തിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ. കർത്താവിനെ ആത്മാർത്ഥമായി വിളിക്കുന്നവർക്ക് അവിടുത്തെ സാമീപ്യം ലഭിക്കും. നരരക്ഷകൻ ശിഹായേ, ഞങ്ങൾ ചരിക്കും മാർഗങ്ങൾ നീ താൻ ശോഭനമാക്കുന്നു. ശക്തിയിലും നിന്ദുത്തിയിലും നരരക്ഷകനാം ശിഹായേ, ഞങ്ങൾ ചരിക്കും മാർഗങ്ങൾ നീ താൻ ശോഭനമാക്കുന്നു. ശക്തിയിലും
അത്ഭുതദയാലും കാരുണ്യാർദ്രമാശ്രയനും. കാനോനയുടെ ഈ കൈ ചുംബിക്കുകയും മെത്രാൻ നവവൈദികനെ ആശീർവദിക്കുകയും ചെയ്യുന്നു. തൻ്റെ ശുശ്രൂഷയ്ക്കായി നിന്നെ സ്വീകരിച്ച മിശിഹ നീതിയുടെ സേവനത്തിനായി നിന്നെ എന്നേക്കും പൂർണ്ണനാക്കട്ടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ധനയും മഹത്വവും അങ്ങേക്കുണ്ടാകട്ടെ. ഞങ്ങളുടെ ആയുസ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. കർത്താവേ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിർമ്മലയോടും വിശുദ്ധിയോടും കൂടി അങ്ങയുടെ മുമ്പാകെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളുടെ മനസ്സാക്ഷിയെ കരിക്കണമേ. ബലഹീനരായി ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാരുടെ അപേക്ഷകളാൽ സകല നന്മയും കൃപയും നിറഞ്ഞ അങ്ങയുടെ വിശുദ്ധ ഭവനത്തിൽ നിന്ന് അങ്ങയുടെ അനുഗ്രഹങ്ങളുടെയും കാരുണ്യത്തിൻ്റെയും സഹായവും ആരാധ്യമായ ത്രിത്വത്തിൻ്റെ നിഗൂഢവും സ്തുത്യർഹവുമായ ശക്തിയും അങ്ങയുടെ ബലഹീനരായ ആരാധകരുടെ മേൽ ചൊരിയണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. കർത്താവേ, വിജയശ്രീലാളിതമായ കുരിശിന്റെ ശക്തിയും ദിവ്യസഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. പരിശുദ്ധ കന്യകയും അനുഗ്രഹീതവും മാതാവും കൃപാവരപൂർണയും ഭാഗ്യവതിയുമായ മറിയത്തിൻ്റെ പ്രാർത്ഥനയും നീതിമാനായ മാർ യൗസേപ്പിൻ്റെയും സ്നാപയോഹന്നാൻ്റെയും അപേക്ഷയും എപ്പോഴും ഞങ്ങൾക്ക് സഹായകമായിരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. വിശുദ്ധ സ്ലീഹന്മാരുടെയും സുവിശേഷകന്മാരുടെയും പ്രാർത്ഥനകളും സൃഷ്ടിയിൽ സമാധാനം വിതയ്ക്കുന്നവരുടെയും നീതിയുടെയും വിശുദ്ധിയുടെയും പ്രകാശകരുമായ വിശ്രുത യോദ്ധാക്കളുടെയും യാചനകളും നിരന്തരം നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. ഭാരതത്തിന്റെ അപ്പസ്തോലനും ഞങ്ങളുടെ പിതാവുമായ മാർത്തോമാ ശ്ലീഹായുടെ വിശ്വാസ തീക്ഷ്ണതയും പ്രേക്ഷിത ചൈതന്യവും ഞങ്ങളെ നിരന്തരം പ്രചോദിപ്പിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. പ്രഥമ വേദസാക്ഷിയായ മാർ എസ്തപാനോസിന്റെയും പൗരസ്ത്യ ഗുരുക്കന്മാരായ മാർ അഥായിയുടെയും മാർ മാറിയുടെയും മാർ യാക്കോബിന്റെയും മാർ ഗീവർഗീസിന്റെയും മാർ കുര്യാക്കോസിന്റെയും മറ്റു വേദസാക്ഷികളുടെയും മാർ അപ്രേമിന്റെയും മറ്റു മൽപാന്മാരുടെയും സകല വിശുദ്ധരുടെയും ഞങ്ങളുടെ സഭയിലെ വാഴ്ത്തപ്പെട്ടവരുടെയും മധ്യസ്ഥതയും പ്രാർത്ഥനയും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ ആശീർവാദത്തിനായിട്ട് തലകുനിക്കാം. സകലത്തിൻ്റെയും നാഥനായ ദൈവം തൻ്റെ അനന്തമായ കൃപയാൽ നിന്നെ പരിപൂർണനാക്കട്ടെ. തൻ്റെ ഭവനത്തെ യഥായോഗ്യം ഭരിക്കുന്നതിന് അവിടുന്ന് നിന്നെ ശക്തനാക്കട്ടെ. പൗരോഹിത്യത്തിൻ്റെ മഹനീയ മുദ്ര പതിച്ചിരിക്കുന്ന നിന്റെ ഹൃദയം എന്നും വിശുദ്ധിയിൽ സംരക്ഷിക്കപ്പെടട്ടെ. തൻ്റെ ഭവനത്തിൽ വസിക്കുന്നവരെ അവിടുത്തെ തിരുവിഷ്ടമനുസരിച്ച് ശുശ്രൂഷിക്കുവാൻ നിനക്ക് സാധിക്കട്ടെ. നിനക്ക് നൽകപ്പെട്ടിരിക്കുന്ന താലന്തുകൾ വർദ്ധിപ്പിച്ചു കഴിയുമ്പോൾ അവിടുത്തെ പ്രത്യാഗമനത്തിൻ്റെ മഹനീയ ദിനത്തിൽ
അവയുടെ മേൽ നിന്നെ അവിടുന്ന് അധികാരപ്പെടുത്തുകയും ചെയ്യട്ടെ. പൗരോഹിത്യത്തിലേക്കുള്ള വിളി തിരിച്ചറിയുവാൻ നിന്നെ സഹായിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് മാതാപിതാക്കളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ കൂദാശ തിരുക്കർമ്മത്തിൽ പങ്കെടുത്ത എല്ലാവരെയും നല്ലവനായ ദൈവം കൃപാവരങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈ നിമിഷം നവവൈദികനായ നിജോ അച്ഛൻ അഭിവന്യ ടോണി നീലങ്കാവിൽ പിതാവിന് നന്ദി സമർപ്പിക്കുന്നു. ഏറ്റവും സ്നേഹം നിറഞ്ഞ ടോണി പിതാവേ, ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഈ അൽത്താരയോട് ചേർന്ന് നിന്ന് ഇന്ന് ഞാൻ എൻ്റെ ആദ്യത്തെ ദിവ്യബലി അർപ്പിക്കുവാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത്, നന്ദി പറയാൻ ആഗ്രഹിക്കുന്നത് ടോണി പിതാവിനോടാണ്. പിതാവ് ഈ ഒരു ലോക്ക്ഡൗൺ കാലത്ത് ഇങ്ങനെ ഒരു സമയത്ത് എനിക്ക് പട്ടം നൽകാൻ സമ്മതിക്കുകയും ഇവിടെ വരികയും പട്ടം നൽകുകയും ചെയ്തു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. പിതാവിന് ആദ്യമായി തന്നെ ഇതിന് ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. പട്ടത്തിനെ പറ്റി വളരെ വിശദമായിട്ട് ധ്യാനിക്കാനും നന്ദി. ഇപ്പോൾ നവവൈദികനും അഭിവന്യ പിതാക്കന്മാർ രണ്ടുപേരും സഹവൈദികരും മാതാപിതാക്കളും അനുജനും ചേർന്ന് ഫോട്ടോ എടുക്കും. വിശുദ്ധ കുർബാന തുടരുകയാണ്. ഈ വിശുദ്ധ ബലിയിൽ നവവൈദികനായ നിജോ അച്ഛനെയും കുടുംബാംഗങ്ങളെയും പ്രത്യേകമായി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
തങ്ങളെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുന്നതിൻ്റെ പ്രതീകമായി വൈദികാർത്തിയുടെ കുടുംബാംഗങ്ങൾ ഇപ്പോൾ കാഴ്ച സമർപ്പണം നടത്തുന്നു. സ്വർഗ്ഗപിതാവേ, തവ തിരുസുധനിൽ മാംസമിനങ്ങൾ കാഴ്ചയായി ബലിയായി തീർന്ന ദൈവകുമാരാ, പരിശുദ്ധൻ നീ പരിശുദ്ധൻ, പരിശുദ്ധൻ നീ പരിശുദ്ധൻ. സ്വർഗ്ഗപിതാവേ, തവ തിരുസുധനിൽ മാംസമിനങ്ങൾ കാഴ്ചയായി ബലിയായി തീർന്ന ദൈവകുമാരാ, പരിശുദ്ധൻ നീ പരിശുദ്ധൻ, പരിശുദ്ധൻ നീ പരിശുദ്ധൻ. കർത്താവിൽ ഞാൻ ദൃഢമായി ശരണപ്പെട്ടു. ഭക്ഷിച്ച് തൃപ്തരാകും. കർത്താവിൻ തിരുമേനിനവുമിതാ, പാവന ബലിപീഠേ, സ്നേഹഭയങ്ങളോടണയുക നാം അഖിലരുമൊന്നായി സന്നിധിയിൽ വാനവനിരയോടു ചേർന്നേവം പാടാം
ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ നിത്യം പരിശുദ്ധൻ. പോലാത്മജനം ദിവ്യറുഹാക്കും സ്തുതിയെന്നും ദൈവാംബികയെയും മാറിയൗസേപ്പിനെയും സാദരമൂർത്തിയിടാം പാവനമീ ബലിയിൽ. സുധനുടെ പ്രേഷിതരേ ഏകക സ്നേഹിതരേ ശാന്തി ലഭിച്ചിടുവാൻ നിങ്ങൾ പ്രാർത്ഥിപ്പിൻ. ഒന്നായി പാടിയിടട്ടെ ആമേനാമേൻ. മർത്തോമായേയും സാക്ഷികളെയും സൽക്കർമ്മികളെയും ബലിയിതിലോർത്തിടാം. നമ്മുടെ കൂടെ ബലവാനാം കർത്താവെന്നേക്കും രാജാവാം ദൈവം നമ്മോടൊത്തെന്നും യാക്കോബിൻ ദൈവം നമ്മുടെ തുണയെന്നും. ചെറിയവരെല്ലാം വലിയവരൊപ്പം കാത്തുവസിക്കുന്നു. മൃതരെല്ലാരും നിൻ മഹിതോദാനത്തിൽ ശരണം തേടുന്നു ഉദ്ധിതരായിടുവാൻ. തിരുസന്നിധിയിൽ ഹൃദയഗതങ്ങൾ ചുരിയുവിനെന്നേക്കും നോമ്പും പ്രാർത്ഥനയും പശ്ചാത്താപവുമായി ത്രിത്വത്തെ മൂടാൻ നിത്യം വാഴ്ത്തിടാം. സകലത്തിൻ്റെയും നാഥനായ ദൈവം തൻ്റെ സ്തുതികൾ ആലപിക്കുവാൻ നിന്നെ ശക്തനാക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. പാത്രിയർക്കിസ്മാരും മെത്രാന്മാരുമായ നമ്മുടെ പിതാക്കന്മാർ, പുരോഹിതന്മാർ, ശുശ്രൂഷികൾ എന്നിവരുടെയും ബ്രഹ്മചാരികളുടെയും കന്യകകളുടെയും നമ്മുടെ മാതാപിതാക്കന്മാർ, പുത്രിമാർ, സഹോദരി സഹോദരന്മാർ എന്നിവരുടെയും ഓർമ്മ ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവരെയും അനുസ്മരിക്കുവിൻ. മിശിഹായുടെ കൃപയാൽ ഈ ബലി നമുക്ക് സഹായത്തിനും രക്ഷയ്ക്കും സ്വർഗരാജ്യത്തിൽ നിത്യജീവനും കാരണമാകട്ടെ. കർത്താവിനെ ആശീർവദിക്കണമേ. എൻ്റെ സഹോദരൻ ഈ കുർബാന എൻ്റെ കരങ്ങൾ വഴി പൂർത്തിയാകുവാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. സകലത്തിന്റെയും നാഥനായ ദൈവം
തന്റെ അഭീഷ്ടം നിറവേറ്റുവാൻ നമ്മെ ശക്തരാക്കട്ടെ. ഈ കുർബാന ഇവിടുന്ന് സ്വീകരിക്കട്ടെ. അങ്ങേക്കും ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി അങ്ങ് സമർപ്പിക്കുന്ന ഈ ബലിയിൽ അവിടുന്ന് സംപ്രീതനാവുകയും ചെയ്യട്ടെ. ആമേൻ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിച്ച സമൃദ്ധമായ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ അഭിഷിക്തന്റെ ശരീരരക്തങ്ങളാകുന്ന രഹസ്യങ്ങളുടെ ശുശ്രൂഷകരാകുവാൻ എളിയവരും പാപികളായിരുന്നിട്ടും ഞങ്ങളെ അങ്ങ് കാരുണ്യാതിരേകത്താൽ യോഗ്യരാക്കി. അങ്ങ് നൽകിയ ഈ ദാനം തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടെ പരികർമ്മം ചെയ്യുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സമാധാനം നിങ്ങളോട് കൂടെ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. സഹോദരരെ, മിശിഹായുടെ സ്നേഹത്തിൽ നിങ്ങൾ സമാധാനം ആശംസിക്കുവിൻ. നമുക്കെല്ലാവർക്കും അനുതാപത്തോടും വിശുദ്ധിയോടും കൂടെ കർത്താവിന് നന്ദി പറയുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യാം. നിങ്ങൾ ആദരപൂർവ്വം നിന്ന് ഇവിടെ അനുഷ്ഠിക്കപ്പെടുന്നവയെ സൂക്ഷിച്ച് വീക്ഷിക്കുവിൻ. ഭയഭക്തിജനകമായ രഹസ്യങ്ങൾ കൂദാശ ചെയ്യപ്പെടുന്നു. പുരോഹിതൻ തന്റെ മാധ്യസ്ഥം വഴി സമാധാനം സമൃദ്ധമാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങുന്നു. കണ്ണുകൾ താഴ്ത്തി വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നിശബ്ദരായി ഏകാഗ്രതയോടും ഭക്തിയോടും കൂടെ നിങ്ങൾ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുവിൻ. സമാധാനം നമ്മോട് കൂടെ. മിശിഹാ കർത്താവിൻ കൃപയും ദൈവപിതാവിൻ സ്നേഹമതും റൂഹാതൻ സഹവാസവുമേ നമ്മോടൊത്തുണ്ടാകട്ടെ. ഉയരങ്ങളിലേക്കുയരട്ടെ ഹൃദയവികാര വിചാരങ്ങൾ. ഉയരങ്ങളിലേക്കുയരട്ടെ ഹൃദയവികാര വിചാരങ്ങൾ. പൂർവപിതാവാം ഇസഹാക്ക് യാക്കോബ് എന്നിവർ തൻ ദൈവമേ നിത്യം ആരാധ്യൻ. രാജാവേ നിൻ സന്നിധിയിൽ അഖില ചരാചര കർത്താവാം ദൈവത്തിനു ബലിയർപ്പിപ്പൂ. സമാധാനം നമ്മോടുകൂടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങയുടെ മഹത്വമേറിയ ത്രിത്വത്തിൻ്റെ ആരാധ്യമായ നാമം എല്ലാ അധരങ്ങളിൽ നിന്ന് സ്തുതിയും എല്ലാ നാവുകളിൽ നിന്ന് കൃതജ്ഞതയും എല്ലാ സൃഷ്ടികളിൽ നിന്ന് പുകഴ്ചയും അർഹിക്കുന്നു.
എന്തുകൊണ്ടെന്നാൽ അങ്ങ് ലോകത്തെയും അതിലുള്ള സകലത്തെയും കനിവോടെ സൃഷ്ടിക്കുകയും മനുഷ്യവംശത്തോട് അളവറ്റ കൃപ കാണിക്കുകയും ചെയ്തു. സ്വർഗവാസികളുടെ ആയിരങ്ങളും മാലാഖമാരുടെ 10,000-ങ്ങളും മഹോന്നതനായ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. അഗ്നിമയന്മാരും അരൂപികളുമായ സ്വർഗീയ സൈന്യങ്ങൾ അങ്ങയുടെ നാമം പ്രകീർത്തിക്കുന്നു. പരിശുദ്ധരും അരൂപികളുമായ ക്രോവേന്മാരോടും ശ്രാപ്പന്മാരോടും ചേർന്ന് നാഥനായ അങ്ങേക്ക് അവർ ആരാധന സമർപ്പിക്കുന്നു. തിരുസന്നിധിയിൽ അനവരതം സ്തുതിഗീതങ്ങൾ പാടുന്നു. നിത്യമഹത്വത്തിൻ ബലവാനായ കർത്താവേ, നീ പരിശുദ്ധൻ, നീ പരിശുദ്ധൻ, നീ പരിശുദ്ധൻ, നീ പരിശുദ്ധൻ, നിത്യം പരിശുദ്ധൻ. മന്നവനവനുടെ മഹിമകളാൽ നിറഞ്ഞു വിങ്ങും ഭൂതലവും. മന്നവനവനുടെ മഹിമകളാൽ നിറഞ്ഞു വിങ്ങും ഭൂതലവും. ഓശാന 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 അത്യുന്നതങ്ങളിലോശാന അത്യുന്നതങ്ങളിലോശാന. കർത്താവായ ദൈവമേ, സ്വർഗീയ ഗണങ്ങളോടുകൂടെ അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത സമർപ്പിക്കുന്നു. അങ്ങയിൽ മറഞ്ഞിരിക്കുന്ന ആത്മജാതനും അങ്ങയോട് സദൃശനും അങ്ങയിൽ നിന്നുള്ള പ്രകാശവും അങ്ങയുടെ സത്യയുടെ പ്രതിച്ഛായമായ വചനമാകുന്ന ദൈവത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. അങ്ങയോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ അവിടുന്ന് തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് വിവേകവും ബുദ്ധിയുമുള്ള അമർത്യമായ ആത്മാവോടും മർത്യമായ ശരീരത്തോടും കൂടെ പരിപൂർണ മനുഷ്യനായി സ്ത്രീയിൽ നിന്ന് ജാതനായി നിയമത്തിന് അധീനരായവരെ ഉദ്ധരിക്കുവാൻ നിയമത്തിന് വിധേയനാവുകയും ഞങ്ങളുടെ രക്ഷയുടെ സ്മാരകം ഏർപ്പെടുത്തുകയും ചെയ്തു. രക്ഷാകരമായ രഹസ്യം തിരുസന്നിധിയിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിൻ്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു. താൻ ഏൽപ്പിക്കപ്പെടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ആരാധ്യനായ പിതാവേ, അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ടരുൾ ചെയ്തു. ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്രകാരം തന്നെ കാസയുമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ടരുൾ ചെയ്തു. ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന
പുതിയ ഉടമ്പടിയിലെ എൻ്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ. ഞാൻ ഈ ചെയ്തത് നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. കർത്താവേ, നീ ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ എളിയവരും ബലഹീനരും ആകുലരുമായി ദാസർ നിന്റെ തിരുസന്നിധിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. നന്ദി പ്രകാശിപ്പിക്കുവാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നിന്റെ ദൈവിക ജീവനിൽ ഞങ്ങളെ പങ്കുകാരാക്കുവാൻ നീ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും അത് പതിച്ചു പോയ ഞങ്ങളെ സമുദ്ധരിക്കുകയും മൃതരായ ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു. പാപികളായ ഞങ്ങളുടെ കടങ്ങൾ ക്ഷമിച്ചു വിശദീകരിച്ചു. ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി. ഞങ്ങളുടെ ശത്രുക്കളെ പരാജിതരാക്കി. ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ നിന്റെ സമൃദ്ധമായ അനുഗ്രഹത്താൽ മഹത്വമണിയിക്കുകയും ചെയ്തു. നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഹൃദയം കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. സമാധാനം നമ്മോടുകൂടെ. കർത്താവേ, ശക്തനായ ദൈവമേ, പ്രധാനാചാര്യനും സാർവത്രിക സഭയുടെ തലവനും ഭരണാധികാരിയുമായ റോമായിലെ മാർ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടി ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മാർ ജോർജ് ശ്രേഷ്ഠ മെത്രാപൊലീത്തായ്ക്ക് വേണ്ടി ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനായ മാർ ആൻഡ്രൂസ് മെത്രാപൊലീത്തായ്ക്ക് വേണ്ടി മാർ ജേക്കബ് മെത്രാപൊലീത്തായ്ക്ക് വേണ്ടിയും സഹായമെത്രാനായ മാർ ടോണി പിതാവിന് വേണ്ടിയും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിന് വേണ്ടിയും ഞങ്ങളുടെ സാഖർ രൂപതാധ്യക്ഷനായിരിക്കുന്ന മാർ ജെയിംസ് സത്തികളം പിതാവിന് വേണ്ടിയും പൂർവ്വപിതാക്കന്മാരായിരിക്കുന്ന മാർ ജോസഫ് പാസ്റ്റർ നീലങ്കാവിൽ പിതാവിന് വേണ്ടിയും മാർ ആന്റണി ചിറയത്ത് പിതാവിന് വേണ്ടിയും പ്രത്യേകമായി ഇന്നേ ദിവസം പൗരോഹിത്യാഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ച മാർ ടോണി പിതാവിൻ്റെ പ്രത്യേകമായ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടിയും വിശുദ്ധ കത്തോലിക്ക സഭ മുഴുവന് വേണ്ടിയും പുരോഹിതന്മാർ, സന്യാസ സമർപ്പിതർ, അൽമായ പ്രേക്ഷിതർ, ഭരണകർത്താക്കൾ, മേലധികാരികൾ, ദേവാലയ ശുശ്രൂഷകർ, ഏകസജീവിതം നയിക്കുന്നവർ, വിശ്വാസ പരിശീലകർ, വിദ്യാർത്ഥികൾ, കുഞ്ഞുപൈതങ്ങൾ, മിഷണറിമാർ എന്നിവർക്ക് വേണ്ടിയും കർത്താവേ കുർബാന സ്വീകരിക്കണമേ. കർത്താവേ കുർബാന സ്വീകരിക്കണമേ. എല്ലാ പ്രവാചകന്മാരുടെയും സ്നേഹന്മാരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും ബഹുമാനത്തിനു വേണ്ടിയും അങ്ങയുടെ സന്നിധിയിൽ പ്രീതിജനകമാം വിധം വർദ്ധിച്ച നീതിമാന്മാരും വിശുദ്ധരുമായ എല്ലാ പിതാക്കന്മാർക്ക് വേണ്ടിയും കർത്താവേ കുർബാന സ്വീകരിക്കണമേ. ക്ലേശിതരും ദുഃഖിതരും ദരിദ്രരും പീഡിതരും രോഗികളും ആകുലരുമായ എല്ലാവർക്കു വേണ്ടിയും ഞങ്ങളുടെ ഇടയിൽ നിന്ന് അങ്ങയുടെ നാമത്തിൽ വേർതിരിഞ്ഞു പോയ എല്ലാ മരിച്ചവർക്ക് വേണ്ടിയും അങ്ങയുടെ കാരുണ്യത്തെ പ്രത്യാശപൂർവം കാത്തിരിക്കുന്ന ഈ ജനത്തിനു വേണ്ടിയും അയോഗ്യനായ എനിക്ക് വേണ്ടിയും ഈ കുർബാന സ്വീകരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ നിർമ്മലവും വിശുദ്ധവുമായ ബലിപീഠത്തിന്മേൽ അങ്ങയുടെ അഭിഷിക്തന്റെ ശരീരരക്തങ്ങൾ ഞങ്ങൾ അർപ്പിക്കുന്നു. ഈ ഓർമ്മയാചരണത്തിൽ ദൈവമാതാവായ കന്യകാമറിയത്തിൻ്റെയും അങ്ങയുടെ തിരുസന്നിധിയിൽ സംപ്രീതി കണ്ടെത്തിയ നീതിമാന്മാരും വിശുദ്ധരുമായ പിതാക്കന്മാരുടെയും പാവന സ്മരണ അങ്ങയുടെ അവർണ്ണനീയവും സമൃദ്ധവുമായ കൃപയാൽ സംജാതമാക്കണമേ. ജീവിതകാലം മുഴുവൻ അങ്ങയുടെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് മാത്രമാണ് യഥാർത്ഥ പിതാവായ ദൈവമെന്നും അങ്ങയുടെ പ്രിയപുത്രനായ ഈശോ മിശിഹായെ അങ്ങ് അയച്ചുവെന്നും ഭൂവാസികളെല്ലാവരും അറിയട്ടെ. ഞങ്ങളുടെ കർത്താവും ദൈവമായ മിശിഹ വന്ന് ജീവദായകമായ സുവിശേഷൻ വഴി പ്രവാചകന്മാർ, സ്ലീഹന്മാർ, മുദ്രിതരും വിശുദ്ധ കത്തോലിക്കാ സഭയുടെ സന്താനങ്ങളുമായ എല്ലാവർക്കും ആവശ്യമായ നൈർമല്യത്തിൻ്റെയും വിശുദ്ധിയുടെയും മാർഗം പഠിപ്പിച്ചുവെന്നും എല്ലാ മനുഷ്യരും അറിയട്ടെ. കർത്താവ് എളിയവരും ബലഹീനരും ക്ലേശിതരുമായ ഈ ദാസരും അങ്ങ് നൽകിയ മാതൃക പരമ്പരാഗതമായി സ്വീകരിച്ച്
അങ്ങയുടെ നാമത്തിൽ ഒരുമിച്ച് കൂടി ഇപ്പോൾ തിരുസന്നിധിയിൽ നിൽക്കുന്നു. ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും മഹനീയവും ഭയഭക്തിജനകവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമാകൂടെ കർത്താവേ, നിന്റെ പരിശുദ്ധ മരിച്ചവരുടെ ഉയർപ്പിലുള്ളതുമായ രക്ഷാപദ്ധതിയെക്കുറിച്ച് അങ്ങേ ഞങ്ങൾ നിരന്തരം പ്രകീർത്തിക്കുന്നു. അങ്ങേ പൂജ്യമായിടും നിന്റെ നാമത്തിൽ നാദരാൽ ഞങ്ങൾ അർപ്പിക്കും സ്തോത്രവും കീർത്തനങ്ങളും എന്നും എപ്പോഴും എന്നേക്കും. ദൈവമേ, അങ്ങയുടെ കാരുണ്യാതിരയത്തിനൊത്ത വിധം എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യാതിരയത്തിനനുസൃതമായി എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും ധൂപങ്ങളും അങ്ങ് സാധിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ കർത്താവായ ദൈവമേ, പാപമാന്യങ്ങൾ കഴുകി അങ്ങയുടെ സ്നേഹത്തിന്റെ പുതുപരിസരത്തെ പെരുകളാക്കണമേ. വഴിതെറ്റിപ്പോയ ഞങ്ങൾക്ക് നല്ലയിടയ എനിക്കറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായ എൻ്റെ കടങ്ങളും പാപങ്ങളും എന്നോട് ക്ഷമിക്കണമേ. കർത്താവായ ദൈവമേ, സ്വസ്ഥമായ ദുർവേദത്തിനും ദൈവത്തിനെ ശുശ്രൂഷയെ സുഗന്ധപൂരിതമാക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ കാരുണ്യം പ്രത്യാശപൂർവ്വം കാത്തിരിക്കുന്ന നിജമാക്കണമേ. കർത്താവായ ദൈവമേ, മിശിഹായുടെ തിരുക്കലകളുടെ സദൃശരും ഞങ്ങളുടെ സിംഹാസനമായ ബലിപീഠത്തെയും പാവന തിരുശരീരങ്ങളുടെ സുഗന്ധപൂരിതമാക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ അയോഗ്യരാകുന്നു, ഞങ്ങൾ തീർത്തും അയോഗ്യരാകുന്നു. എങ്കിലും സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങളിലേക്ക് അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ അടുപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായേ, നിന്റെ തിരുനാമത്തിന് സ്തുതിയും നാഥനായ നിനക്ക് ആരാധനയും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സജീവവും ജീവദായകവുമായ ഈ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നതും ലോകത്തിന് മുഴുവൻ ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യുത പാപമോചനവും രക്ഷയും പ്രാപിക്കുകയും ജീവനുള്ള രക്ഷകനീശോതൻ ശിഷ്യരെ അറിയിച്ച ദിവ്യരഹസ്യമേ, രക്ഷകനീശോതൻ ശിഷ്യരെ അറിയിച്ച ദിവ്യരഹസ്യമേതാ. സ്വർഗത്തിൽ നിന്നും ആഗതമാ ജീവൻ നൽകിടുമപ്പം ഞാൻ സ്നേഹമോടെന്നെ കൈക്കൊള്ളുവാൻ എന്നിൽ നിത്യം ജീവിക്കും. നേടുമവൻ സ്വർഗം നിശ്ചയമാ. രക്ഷകനീശോതൻ ശിഷ്യരെ അറിയിച്ച ദിവ്യരഹസ്യമേതാ. രക്ഷകനീശോതൻ ദിവ്യരഹസ്യമേതാ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും അവൻ്റെ സഹാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും. നമ്മുടെ രക്ഷകന്റെ അമൂല്യമായ ശരീരങ്ങളെ നമുക്കെല്ലാവർക്കും ഭക്ത്യാദരങ്ങളോടെ സമീപിക്കാം. ുന്നളവാകുന്ന ശരണത്തോടെ അപരാധങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ടും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ടും തന്റെ നാഥനായ ദൈവത്തോട് കൃപയും ശത്രുതയിലും വിദ്വേഷ ആത്മാക്കളെ വിമുക്തമാക്കാം. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും പരിശുദ്ധാത്മാവിനാൽ പൗത്രീകരിക്കപ്പെടുകയും ചെയ്യാം. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. യോജിപ്പോടും ഐക്യത്തോടും കൂടെ ദിവ്യരഹസ്യങ്ങളിൽ പങ്കുകൊള്ളാം. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ശരീരങ്ങളുടെ ഉയർപ്പിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും കാരണമാകട്ടെ. നിത്യജീവനും കാരണമാകട്ടെ. എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കർത്താവായ ദൈവമേ, കാരുണ്യപൂർവ്വം അങ്ങ് നൽകിയ മനോവിശ്വാസത്തോടെ അങ്ങയുടെ സന്നിധിയിൽ എപ്പോഴും നിർമ്മല ഹൃദയരും പ്രസന്നവർദ്ധരും നിഷ്കളങ്കരുമായി വ്യാപരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളെല്ലാവരും ചേർന്ന് അങ്ങയെ വിളിച്ച് പ്രകാരം അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവേ, ശക്തനായ സർവേശ്വര, നല്ലവനായ ദൈവമേ, കൃപാപൂർണനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. ദുഷ്ടാരൂപിയിൽ നിന്ന് അവൻ്റെ സൈന്യങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ സ്വർഗത്തിലും ഭൂമിയിലും രാജ്യവും ശക്തിയും പ്രാബല്യവും അധികാരവും അങ്ങയുടേതാകുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സമാധാനം നിങ്ങളോട് കൂടെ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാകുന്നു. ഏകപിതാവ് പരിശുദ്ധനാകുന്നു. ഏകപുത്രൻ പരിശുദ്ധനാകുന്നു. ഏകരൂഹ പരിശുദ്ധനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കും സ്തുതി. ആമേൻ. ജീവിക്കുന്ന ദൈവത്തെ നിങ്ങൾ പ്രകീർത്തിക്കുവിൻ. സഭയിൽ അവിടത്തേക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. എല്ലാ നിമിഷവും എല്ലാ സമയവും അവിടുത്തെ കൃപയും കാരുണ്യവും നമ്മുടെ മേലുണ്ടായിരിക്കട്ടെ. നമ്മെ ജീവിക്കുന്ന കർത്താവ് ഈശോമിശിഹായുടെ കൃപാവരം അവിടുത്തെ കാരുണ്യത്താൽ നാം എല്ലാവരിലും സമ്പൂർണ്ണമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സഹോദരരെ, സ്വർഗരാജ്യത്തിലുള്ള അവിശ്വാസത്തോടെ ദൈവപുത്രന്റെ ശരീരം സ്വീകരിക്കുവാനും അവിടുത്തെ രക്തം പാനം ചെയ്യുവാനും തിരുസഭ നിങ്ങളെ ക്ഷണിക്കുന്നു.
മോക്ഷരാജ്യത്തിൽ നിന്നെഴുന്നള്ളി നീ വരേണമേ ദൈവകുമാരാ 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 മോക്ഷരാജ്യത്തിൽ നിന്നെഴുന്നള്ളി നീ വരേണമേ ദൈവകുമാരാ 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 നീ എൻ ഹൃത്തിൽ നിൻ സിംഹാസനത്തെ പ്രിയമോടുടൻ സ്ഥാപിച്ചിടേണം. നീ എൻ ഹൃത്തിൽ നിൻ സിംഹാസനത്തെ പ്രിയമോടുടൻ സ്ഥാപിച്ചിടേണം. മോക്ഷരാജ്യത്തിൽ നിന്നെഴുന്നള്ളി നീ വരേണമേ ദൈവകുമാരാ ദൈവകുമാരാ ദൈവകുമാരാ. ജീവമെല്ലാം ആയി വാഴേണം എന്നുള്ളിലിന്നും. നീ എൻ ജീവനും സ്നേഹവുമെല്ലാം ആയി വാഴേണം എന്നുള്ളിലെന്നും. മോക്ഷരാജ്യത്തിൽ നിന്നെഴുന്നള്ളി നീ വരേണമേ ദൈവകുമാരാ ദൈവകുമാരാ ദൈവകുമാരാ. മോക്ഷരാജ്യത്തിൽ നിന്നെഴുന്നള്ളി നീ വരേണമേ ദൈവകുമാരാ ദൈവകുമാരാ ദൈവകുമാരാ. പരിശുദ്ധാത്മാവിന്റെ കൃപാവരത്താൽ സുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവീകവുമായ രഹസ്യങ്ങളെ സമീപിച്ചവയിൽ പങ്കുകൊള്ളുവാൻ യോഗ്യരാക്കപ്പെട്ട നമുക്കെല്ലാവർക്കും ഇവിടെ ദാതാവായ ദൈവമേ, അങ്ങയുടെ മഹനീയമായ നാമത്തിന് സ്തുതിയും ആരാധനയും കൃതജ്ഞതയും സമർപ്പിക്കുക എല്ലാ നാളുകളിലും യോഗ്യവും എല്ലാ കാലങ്ങളിലും യുക്തവുമാകുന്നു. അങ്ങയും ദൈവികവുമായ വചന മാധുര്യം ആസ്വദിക്കുവാനും മാലാഖമാരോടുകൂടെ തിരുനാമത്തെ സ്തുതിക്കുവാനും അങ്ങയുടെ ദാനമായ ദിവ്യരഹസ്യങ്ങളിൽ പങ്കുകൊള്ളുവാനും മഹോന്നതനായ ദൈവമേ, അങ്ങേക്ക് സ്തുതിയുടെയും കൃതജ്ഞതയുടെയും കീർത്തനങ്ങൾ ഇടപെടാതെ ആലപിക്കുവാനും ബലഹീനരായ ഞങ്ങളെ കാരുണ്യപൂർവ്വം അങ്ങ് യോഗ്യരാക്കി. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. കർത്താവേ ആശീർവദിക്കണമേ. സകലത്തെയും പവിത്രീകരിക്കുന്ന തൻ്റെ അമൂല്യമായ ശരീരരക്തങ്ങൾ സ്വീകരിക്കുവാൻ നമ്മുടെ കർത്താവും ദൈവവും രാജാവും രക്ഷകനും ജീവദാതാവുമായ മിശിഹാ കൃപാപൂർവ്വം നമ്മെ യോഗ്യരാക്കി. വിചാരങ്ങളും വചനങ്ങളും പ്രവർത്തികളും വഴി തന്നെ പ്രസാദിപ്പിക്കുവാൻ അവിടെ നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ സ്വീകരിച്ചതും സ്വീകരിക്കുന്നതുമായി ഈ അച്ചാരം നിന്റെ കാരുണ്യാതിരകത്താൽ ഞങ്ങളുടെ കടങ്ങളും പ്രവൃത്തിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയർപ്പിലുള്ള വലിയ പ്രത്യാശയ്ക്കും നിന്റെ സന്നിധിയിൽ പ്രിയജനകമായ വിധം വർത്തിച്ച എല്ലാവരോടും ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. എൻ്റെയും നാഥ എന്നേക്കും.
ദിവ്യാത്മാവിൻ ദാങ്ങൾ സ്നേഹപിതാവാം സകലേശൻ വിരവോടു നമ്മിൽ വർഷിച്ചു. സ്വർലോകത്തിൻ മഹിമയ്ക്കായി ദൈവം നമ്മെ വിളിച്ചല്ലോ. അക്ഷയ സൗഭഗമാർന്നിടുവാൻ നമ്മെ നയിച്ചല്ലോ. എൻ്റെ ശരീരം ഭക്ഷിക്കും, എൻ രക്തം പാനം ചെയ്യും. മാനവനെന്നിൽ നിവസിക്കും, അവനിൽ ഞാനും നിശ്ചയമായി. വിധിയിൽ വീഴാതവനെ ഞാൻ അന്തേവം നാഥനരുൾ ചെയ്തു. അരുളിയ പോലിൻ നീ ബലിയിൽ പങ്കാളികളാമഖിലർക്കും ദൈവം കനിവാർന്നരുളട്ടെ. ദിവ്യാനുഗ്രഹമെന്നെന്നും നമ്മുടെ ജീവിത പാതകളിൽ ആവശ്യകമാം ദാനങ്ങൾ നൽകിയ അനുഗ്രഹമരുളട്ടെ. ദൈവം കരുണയോടെന്നെന്നും ജീവൻ നൽകും ദൈവികമാ ശുദ്ധിയെഴുന്ന രഹസ്യങ്ങൾ കൈക്കൊണ്ടവരാമഖിലരിലും ദൈവം വരനിര ചൊരിയട്ടെ. കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ. മുദ്രിതരായി ഭവിക്കട്ടെ. ഇപ്പോഴുമെപ്പോഴുമെന്നേക്കും. വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി. ഞങ്ങളുടെ കർത്താവിന്റെ കബറിടമേ സ്വസ്തി. ഇനി ഞാൻ സ്വീകരിച്ച കുർബാന ഞങ്ങളുടെ കടങ്ങൾ വർദ്ധിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. ഇനി ഒരു ബലി അർപ്പിക്കുവാൻ ഞാൻ വരുമല്ലയോ എന്നറിഞ്ഞുകൂടാ. എല്ലാവരും ശ്രദ്ധയോടെ നന്ദി. ഏറ്റവും സ്നേഹം നിറഞ്ഞ പാസ്റ്റർ പിതാവേ, ബാബുച്ച, ആൻസിനച്ച, ബ്രദേഴ്സ്, എൻ്റെ സഹോദരി സഹോദരന്മാരെ, അപ്പച്ചൻ, അമ്മ, വികാരി അച്ഛൻ, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം വളരെ അനുഗ്രഹം നിറഞ്ഞൊരു ദിവസമാണ്. ഒത്തിരി കാലത്തെ പ്രാർത്ഥനയ്ക്കും അതുപോലെ തന്നെ കാത്തിരിപ്പിനും ശേഷം ഇന്നത്തെ ഈ ദിവസം ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈശോ തൻ്റെ തിരുശരീരങ്ങളെടുക്കാൻ എന്നെ യോഗ്യനാക്കിയിരിക്കുകയാണ്. ഈ നിമിഷത്തിൽ ആദ്യമായി തന്നെ ഞാൻ എൻ്റെ എല്ലാവിധത്തിലുള്ള നന്ദിയും അർപ്പിക്കേണ്ടത് എൻ്റെ കർത്താവിനാണ്. എന്നെ ഇവിടം വരെ എത്തിച്ചു. ഒരു യോഗ്യതയുമില്ലാത്ത എന്നെ, അയോഗ്യനായ എന്നെ ഇവിടം വരെ കർത്താവ് എത്തിച്ചിരിക്കുകയാണ്. തൻ്റെ തിരുശരീരങ്ങളെടുക്കാൻ എന്നെ യോഗ്യനാക്കിയിരിക്കുകയാണ്. ആദ്യം തന്നെ ഈശോയ്ക്ക്, പിതാവിന്, പുത്രന്, പരിശുദ്ധാത്മാവിന്, സകല വിശുദ്ധർക്കും ഞാൻ നന്ദി അർപ്പിച്ച് കൃതജ്ഞതയോടെ അവരുടെ മുന്നിൽ നിൽക്കുകയാണ്. എനിക്ക് നന്ദി പറയേണ്ടത് ടോണി പിതാവിനാണ്. ഓൾറെഡി ഞാൻ പിതാവിന് നന്ദി പറഞ്ഞു കഴിഞ്ഞു. പിതാവിന് ഒരിക്കൽ കൂടി ഓർത്ത് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇല്ലെങ്കിൽ പോലും എൻ്റെ രൂപതയിലെ പിതാവായ മാർ ജെയിംസ് അത്തിക്കളത്തിന്,
അദ്ദേഹം അവിടെ ഇരുന്ന് തന്നെ ഈ ദിവസത്തിന് വേണ്ടി ഒത്തിരി പരിശ്രമിച്ചു, എന്നെ വിളിച്ചു, എനിക്ക് ഈ ദിവസം തയ്യാറാക്കി തന്നു, ടോണി പിതാവായിട്ട് സംസാരിച്ചു, പല ദിവസങ്ങളായിട്ട് വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും അനുഗ്രഹം എല്ലായ്പ്പോഴും എന്നോടൊപ്പം ഉണ്ട്, ഇപ്പോഴും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിച്ചുകൊള്ളുന്നു. പിതാവിനും ഒത്തിരി നന്ദി ഞാൻ അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ആൻ്റണി പിതാവിന്, എൻ്റെ ആദ്യത്തെ പിതാവ് ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് ആൻ്റണി പിതാവായിരുന്നു, പിതാവിനും ഒത്തിരി നന്ദി. പിന്നെ പാസ്റ്റർ പിതാവ്, അദ്ദേഹത്തിൻ്റെ ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ പാസ്റ്റർ പിതാവിനോടൊപ്പമായിരുന്നു, അദ്ദേഹം എനിക്ക് വേണ്ടിയൊക്കെ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിതാവിനും ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനി ഞാൻ നന്ദി പറയാനായിട്ട് ഏറ്റവും കടപ്പെട്ടിരിക്കുന്ന എൻ്റെ അപ്പച്ചനോടും അമ്മച്ചിയോടാണ്. ഒരുപക്ഷെ എന്നേക്കാൾ കൂടുതൽ സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു അപ്പച്ചനും അമ്മയാണ്. അവരിപ്പോൾ ഒരുപക്ഷെ കരയുന്നുണ്ട്, കണ്ണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നന്ദി പറയേണ്ട ഒരു ആവശ്യമില്ലെങ്കിൽ പോലും ഇതിവിടെ ഞാൻ എല്ലാവരും മുന്നിൽ നിന്ന് അക്നോളജ് ചെയ്യുകയാണ്. എന്നെ ഇങ്ങനെ വളർത്താനും ഒരു സ്വിച്ച് ഇട്ട ബൾബ് കത്തുന്ന പോലെയാണ് അമ്മയുടെ അപ്പൻ്റെ സ്നേഹം. വിളിച്ചാൽ നമുക്ക് ഏത് നേരവും എന്ത് വേണേലും ചോദിക്കാം. ഇനി ഒത്തിരി പറയുന്നില്ല, ഭയങ്കരമായിട്ട് കരയും അവർ. അപ്പം നന്ദി. ഇനി എനിക്ക് നന്ദി പറയേണ്ടത് എൻ്റെ അനിയനോടും സഹോദരന്മാരോടാണ്. അനിയനെയും സഹോദരങ്ങളെയും ഞാൻ ഒരുമിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞാൻ പഠിച്ചു വളർന്നത് അവരുടെ ഒപ്പമാണ്, കളിച്ചു വളർന്നത് അവരുടെ ഒപ്പമാണ്. ഒരു നല്ലൊരു കുടുംബം എനിക്കുണ്ടായിരുന്നു. അത് എൻ്റെ മാത്രം കുടുംബമല്ല, എൻ്റെ ബന്ധുക്കളും ബന്ധുമിത്രാദികളും ചേട്ടന്മാരും അനിയന്മാരും. അതിൻ്റെ പേരിൽ എനിക്ക് അവരെല്ലാവരും ഒരുപോലെ തന്നെയാണ്. പണ്ട് ഞങ്ങളൊക്കെ പുസ്തകങ്ങൾ മാറി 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 ഉപയോഗിച്ച ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു, ഒരുമിച്ച് കളിച്ചു വളർന്നത്. എല്ലാവർക്കും നന്ദി. ഞാൻ എല്ലാവരും വേണ്ടി കാസയുടെയും പിലാസയുടെ അടിയിൽ വെച്ചാണ് നിങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇനി ഞാൻ നന്ദി പറയാൻ എൻ്റെ ബന്ധുക്കൾക്കാണ്. ഒരു പക്ഷേ അവരായിരിക്കും ഏറ്റവും കൂടുതൽ വിഷമിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ. കാരണം അവരൊത്തിരി ആഗ്രഹിച്ചവരാണ്, ഒത്തിരി എന്ന് വെച്ചാൽ ഒത്തിരി ആഗ്രഹിച്ചവരാണ് ഈ ഒരു ദിവസത്തിന് വേണ്ടി. പക്ഷെ അവർക്ക് വരാൻ പറ്റിയില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും അവരൊക്കെ എന്നെ എന്തായാലും ഈ തിരുക്കർമ്മങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. വീട്ടിൽ കൂടുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നത് എനിക്ക് ഭയങ്കര സപ്പോർട്ട് തരുന്നത് എൻ്റെ മൊത്തം കുടുംബാംഗങ്ങളോട് എല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് ഈ ഒരു ദിവസം ഞാൻ പറഞ്ഞതുപോലെ തന്നെ എഴുതി വെച്ചാണ് പ്രാർത്ഥിച്ചത് എല്ലാവർക്കും വേണ്ടി. ഇനി ഞാൻ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ മരിച്ചുപോയ അപ്പാപ്പനും അമ്മാമ്മയ്ക്കും, അമ്മച്ചിയുടെയും അപ്പച്ചൻ്റെയും അടുത്തുള്ള അവർക്കും, അതുപോലെ തന്നെ അമ്മയുടെ ബന്ധുക്കളും, മരിച്ചുപോയ എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിച്ചിരുന്നു. ഇന്ന് ഈ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ തീർച്ചയായും പ്രാർത്ഥിക്കും. അപ്പോൾ എനിക്ക് വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്, എനിക്ക് വേണ്ടി മധ്യസ്ഥം അപേക്ഷിക്കുന്നുള്ള ഉറപ്പ് എനിക്ക് ഒത്തിരി ഉണ്ട്. പിന്നെ എൻ്റെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും, അതിനകത്ത് തലതൊട്ടമ്മ ഇവിടെ വന്നിട്ടുണ്ട്. ആളുകളുടെ എണ്ണം കുറവായതിൻ്റെ പേരിലാണ്, ഒരാൾ മാത്രമേ വന്നിട്ടുള്ളൂ. എനിക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിക്കുന്നതിനും എന്നെ വിളിച്ചൊക്കെ അന്വേഷിക്കുന്നതിനും കാര്യങ്ങളൊക്കെ ഒത്തിരി നന്ദി. ഇനി എനിക്ക് നന്ദി പറയുന്നത് കാറ്റിസം ടീച്ചേഴ്സിനോടാണ്. പഠിപ്പിച്ച് വളർത്താക്കി വിശ്വാസത്തിൻ്റെ രഹസ്യങ്ങൾ അതിൻ്റെ നല്ല രീതിയിൽ കൃത്യതയോടെ എന്നെ പഠിപ്പിച്ചതിന് എൻ്റെ കാറ്റിസം ടീച്ചേഴ്സാണ്. ആരും പേര് ഞാൻ പറയുന്നില്ല, മനസ്സിലൂടെ പറഞ്ഞപ്പോൾ തന്നെ ഓടിപ്പോയിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. അതുപോലെ തന്നെ സ്കൂളിലെ ടീച്ചേഴ്സ് ഒത്തിരി പേരുണ്ട്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്ത കുറച്ച് ടീച്ചേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ പഠിച്ചത് ചിറ്റാരപ്പള്ളിയിലാണ്, അവിടുത്തെ ടീച്ചേഴ്സിനെ ഞാൻ ഓർക്കുന്നു. പിന്നെ വിവേകചന്ദ്രിക സഭയിലെ ടീച്ചേഴ്സിനെ ഞാൻ ഓർക്കുന്നു. പിന്നെ സെൻറ്റ് മേരീസ്, ഞാൻ മക്രോണി സെൻറ്റ് മേരീസ് സ്കൂളിലാണ് പഠിച്ചത്, +1 +2 പഠിച്ചത്. അത് സാഗറിലാണ്. അവിടുത്തെ ടീച്ചേഴ്സിനെയും ഞാൻ പേര് പറയുന്നില്ല ആരുടെയും, അവരുടെ എല്ലാവരുടെയും മുഖം എൻ്റെ മനസ്സിലൂടെ ഓടിപ്പോകുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. എനിക്ക് നന്ദി പറയേണ്ടത് എൻ്റെ ഇടവകയിലെ വ്യക്തികൾക്കും എല്ലാവർക്കും, ഇടവകയിൽ നിന്ന് വൈദികരായിട്ടുള്ള അവിടെ ഇരുന്നു പോയിട്ടുള്ള വൈദികർക്കും എല്ലാവർക്കും ഞാൻ ഓർക്കുകയാണ്. ഇടവകങ്ങളെ ഞാൻ ഓർക്കുകയാണ്. എനിക്ക് വേണ്ടിയൊക്കെ കുറേ ദിവസമായിട്ട് അവർ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഈ പട്ടം കൂടുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും അതുപോലെ ഈ ലോക്ക്ഡൗണൊക്കെ അതിൻ്റെ പേരിൽ ആർക്കും വരാനൊന്നും പറ്റിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒത്തിരി നന്ദി. ഇനി ജീവിതത്തിൻ്റെ അടുത്ത കാലഘട്ടമാണ്, 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ഇത്രയും വരെ എല്ലാവരും നന്ദി പറഞ്ഞു. ഇനി എനിക്ക് വൊക്കേഷൻ പ്രൊമോട്ടേഴ്സിനോടാണ്. ഞാൻ ആദ്യമായിട്ട് സാഗറിലേക്ക് തിരഞ്ഞെടുത്ത വൊക്കേഷൻ പ്രൊമോട്ടർ ബാബുച്ചിനോടെ ഉണ്ട്. അതുപോലെ തന്നെ ജോഷിയച്ചനെ റിയാട്ട് പടയാട്ടി, ആളെയും ഞാൻ ഓർക്കുകയാണ്. കാരണം അദ്ദേഹമാണ് എന്നെ ഇവിടേക്ക് സാഗർ എന്ന് പറഞ്ഞ രൂപതയുണ്ട് അവിടേക്ക് പോകണമെന്ന് പറഞ്ഞത്. അപ്പം ഈ രണ്ടുപേർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒത്തിരി നന്ദി. പിന്നെ ഞാൻ സെമിനാരി ചേർന്നതിന് ശേഷം സെമിനാരിയോടും സ്ഥാപനത്തോടും അവിടുത്തെ റെക്ടേഴ്സിനോടും അവിടുത്തെ പ്രൊഫസേഴ്സിനെയും ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ്. എൻ്റെ മൈനസ് സെമിനാരി സെൻറ്റ് മേരീസ് മൈനസ് സെമിനാരി സാഗറിലായിരുന്നു. അവിടെ എന്നെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത ആദ്യത്തെ വർഷമൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ വർഷമാണ്. ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്ത ജോസിലേച്ചൻ ഒരു പക്ഷേ കാണുന്നുണ്ടായിരിക്കും. ജോസിലേച്ചൻ, സിജോ ചുങ്കത്തച്ഛൻ, സിൻഡോ അച്ഛൻ, എല്ലാവരും ഞാൻ ഓർക്കുകയാണ്. അതോടൊപ്പം തന്നെ എൻ്റെ പിന്നീട് ഡയറക്ടറായി വന്ന ദേവമിത്രച്ഛൻ എൻ്റെ മൈനസ് സെമിനാരി കാലഘട്ടം വളരെ മനോഹരമാക്കി തന്നതിന് നിങ്ങളോട് എല്ലാവരോടും ഞാൻ നന്ദി പറയാണ്. ഒരു അടിസ്ഥാനം ഇട്ട് തന്നതിന് നിങ്ങളോട് എല്ലാവരോടും ഞാൻ നന്ദി പറയാണ്. പിന്നീട് MOC മിഷൻ ഓറിയൻറ്റേഷൻ കോഴ്സിന് ഞാൻ കോട്ടറയ്ക്കാണ് പോയത്. അവിടെയുള്ള ഫാദർ മുഞ്ഞനാട്ടച്ഛൻ, പിന്നെ KPRP എൻ്റെ ഫിലോസഫി ചെയ്ത് KPRP ക്രിസ് പ്രേമാലയ റീജിയണൽ ഫിലോസഫി ഭോപ്പാൽ,
അവിടുത്തെ റവറൻ ഫാദർ തോമസ്, അദ്ദേഹം ഇന്നില്ല, ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് അദ്ദേഹം മരിച്ചു പോയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനും ഞാൻ ഓർക്കുകയാണ്. ഒത്തിരി എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു വ്യക്തിയാണ്, നല്ലൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് വേണ്ടി തുറന്നുള്ള ദിവസങ്ങളിൽ ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും, ഓർക്കുന്നതായിരിക്കും. പിന്നെ ഫാദർ ഗോഡ്വിൻ വേഗസ് എന്നെ വിളിക്കാറുണ്ട് അദ്ദേഹത്തിനും പിന്നെ അവിടെയുള്ള മറ്റ് സ്റ്റാഫുകൾക്ക് എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ എൻ്റെ റീജൻസി സമയത്ത് എന്നെ ഒത്തിരി സഹായിച്ച ഷാജു അച്ഛൻ, അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിലാണ്, പുള്ളി ഇന്ന് കാലത്തും കൂടി എന്നെ വിളിച്ചിരുന്നു, അദ്ദേഹത്തിന് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ബിജു അച്ഛനും ജോഷി അച്ഛനും എൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലെ റീജൻ സമയത്ത് എന്നെ സഹായിച്ച് എന്നെ ഒത്തിരി വളർത്തിയതിനും വഴി കാണിച്ചതിനും ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ എൻ്റെ റൂഹാലയിലേക്ക് വന്നപ്പോൾ ആദ്യത്തെ റെക്ടറായിരുന്നു ഫാദർ പീറ്റർ വട്ടപ്പാറ, പിന്നെ രണ്ടാമതായി ഡയറക്ടറായിരുന്ന ഫാദർ ചാണ്ടി കളത്തൂർ, പിന്നെ വൈസ് ഡയറക്ടേഴ്സ് ആയിരുന്ന ഫാദർ വിൻസെൻറ്റ്, ഫാദർ മനോജ്, നിങ്ങൾക്ക് എല്ലാവർക്കും, പിന്നെ അവിടെയുള്ള എല്ലാ സ്റ്റാഫും, ഈ 4 വർഷം കഴിഞ്ഞ 4 വർഷം ഞാൻ അവിടെയായിരുന്നു. എന്നെ ഒത്തിരി കെയർ ചെയ്ത, ഒത്തിരി സ്നേഹിച്ച അവിടെ എല്ലാ അച്ഛന്മാർക്കും, അവരൊക്കെ എപ്പോഴും വിളിക്കും, കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന അച്ഛന്മാരാണ്. നിങ്ങളെല്ലാവരെയും ഞാൻ ഓർക്കുന്നു. ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ വൈദിക പരിശീലന ഘട്ടത്തിൽ ഞാൻ കണ്ടുമുട്ടിയ എല്ലാ സ്പിരിച്വൽ ഫാദേഴ്സിനും, എന്നെ സ്പിരിച്വലി ആധ്യാത്മികമായിട്ട് എന്നെ സഹായിച്ച, ഷെയർ ചെയ്ത, നല്ല വഴിക്ക് നടത്തിയ എല്ലാ അച്ഛന്മാരെയും ഓർക്കുകയാണ്. ഇനി ഞാൻ നന്ദി പറയേണ്ടത് എൻ്റെ രൂപത വൈദികന്മാരെയാണ്. അതിൽ ഒത്തിരി പേര് ഇവിടേക്ക് വരാനൊക്കെ ആയിട്ട് പ്ലാൻ ചെയ്തിരുന്നു, ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരുന്നു, പക്ഷേ അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ആ അച്ഛന്മാരെല്ലാവരും എല്ലാവരും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അച്ഛന്മാർക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി. കാരണം ഞാൻ നിങ്ങളുടെ അടുത്തേക്കാണ് വരേണ്ടത്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്നറിയാം. ഈ ദിവസങ്ങളിലൊക്കെ എനിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഓർത്തതിനും ഇത്രയും കാലം എന്നെ സ്നേഹിച്ചതിനും എല്ലാത്തിനും ഞാൻ നന്ദി പറയുകയാണ്. ഒത്തിരി നന്ദി. പിന്നെ അതുപോലെ തന്നെ ഡൈസൺ സിസ്റ്റേഴ്സ്, ഇവിടെ SJ സിസ്റ്റേഴ്സിൻ്റെ നിങ്ങൾക്ക് നന്ദി പറയുകയാണ്. പിന്നീട് ഇനി വരും ബാക്കി എല്ലാ സിസ്റ്റേഴ്സിനും ഞാൻ നന്ദി പറയുകയാണ്. രൂപതയിൽ ഈ ദിവസങ്ങളിലൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒത്തിരി പേരുണ്ട്, അവർക്ക് എല്ലാവർക്കും നന്ദി പറയുകയാണ്. കുറേ പേരുടെയൊക്കെ മുഖം എൻ്റെ മനസ്സിലൂടെ പോകുന്നുണ്ട്, എല്ലാവർക്കും നന്ദി. പിന്നെ സാഗർ രൂപതയിലെ ഫെയ്ത്ത്ഫുൾ വിശ്വാസി ഗണങ്ങളോട്, आप सबों को भी मैं मेरे दिल की गहराई से धन्यवाद देना चाहता हूँ. आप लोगों ने मेरे लिए बहुत प्रार्थना किया और करते रहेंगे, और मैं आप लोगों के बीच आने वाला हूँ, तो मेरे लिए ज़रूर प्रार्थना कीजिए. പിന്നെ ഞാൻ നന്ദി പറയാൻ എൻ്റെ ഡൈസഷൻ ബ്രദേഴ്സിനോടാണ്. കുറേ പേരൊക്കെ ഇവിടെ ഉണ്ട്, അവരൊക്കെ ക്വാറൻറ്റൈനിൽ അതിൻ്റെ പേരിൽ വരാൻ പറ്റാതിരുന്നതാണ്. പക്ഷേ അതേസമയം കുറച്ച് ബ്രദേഴ്സൊക്കെ ഇവിടെ ഉണ്ട്. ഒരു ബ്രദർ ഇവിടെ ഉണ്ട്, നവീൻ ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ബ്രദേഴ്സിനോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി എനിക്ക് നന്ദി പറയേണ്ടത് എൻ്റെ കൂട്ടുകാരന്മാർക്കും ബാച്ച്മേറ്റ്സിനുമാണ്. കൂട്ടുകാരെന്ന് പറയുമ്പോൾ ചെറുപ്പം മുതലുള്ള കൂട്ടുകാരന്മാർ, കുറേ പേർക്കൊക്കെ ഞാൻ മെസ്സേജ് വിട്ടിരുന്നു, എൻ്റെ മെസ്സേജ് അയച്ചിരുന്നു. കുറേ പേര് ഒത്തിരിയധികം സ്നേഹിക്കുന്നവരുണ്ട്. പിന്നെ എൻ്റെ ബാച്ച്മേറ്റ്സ്, എൻ്റെ ഈ കഴിഞ്ഞ 4 വർഷം ഉണ്ടായിരുന്നവരാണ് അവരും. പിന്നെ അതോടൊപ്പം തന്നെ തുടക്കം മുതൽ അവസാനം വരെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നവരും, എപ്പോഴും എന്നെ സഹായിക്കുന്ന, എന്നോട് എന്ത് കാര്യത്തിൽ എന്നെ വിളിക്കുകയും ചെയ്യുന്ന കുറേ സ്നേഹിതന്മാരുണ്ട്. അവരെല്ലാവരും ഞാൻ ഓർക്കുകയാണ്. MSTക്കാരും അതുപോലെ തന്നെ ബാക്കി KPRP പഠിച്ചവരും എൻ്റെ കൂട്ടുകാരും എല്ലാവരും ഞാൻ ഓർത്ത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഞാൻ നന്ദി പറയാൻ എൻ്റെ ബെനഫാക്ടേഴ്സിനോടാണ്, എന്നെ സഹായിക്കുന്ന എൻ്റെ ബെനഫാക്ടേഴ്സിനോട്, നിങ്ങളോടും നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയുള്ള ഇനിയുള്ള വരും ദിവസങ്ങളിൽ തീർച്ചയായും നിങ്ങളെ ഓർക്കാം. നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഇനി ഇന്നത്തെ ദിവസങ്ങളിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, ഇന്ന് ഈ പരിപാടി ഇങ്ങനെയൊക്കെ ആക്കി തീർക്കാനായിട്ട് ഒത്തിരി സഹായിച്ചത് ആൻസൺ അച്ഛനാണ്. ആൻസൺ അച്ഛൻ എൻ്റെ ഇടവാം കൂടിയാണ്. അച്ഛൻ ഒത്തിരി ഓടി നടന്ന്, ഞാൻ പറയാതെ തന്നെ കുറേ കാര്യങ്ങൾ, ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ടും കുറേ കാര്യങ്ങൾ ചെയ്തു, കുറേ കാര്യങ്ങൾ എന്നോട് പറയാതെ തന്നെ ചെയ്തു. എല്ലാത്തിനും നന്ദി. ഇതൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളാണ്. അപ്പോൾ ഒത്തിരി നന്ദി അച്ഛൻ ചെയ്തതിനും വിളിച്ചതിനും. പിന്നെ എന്നെ ഇവിടെ ഇത്രയും കാലം ഞാൻ ആൻസൺ അച്ഛൻ്റെ ഒപ്പമായിരുന്നു, എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കലും അങ്ങനെ ഒത്തിരി ഹെൽപ്പ് ആളെന്നെ ചെയ്തിരുന്നു, നല്ലൊരു സഹോദരനെ പോലെ. ഒത്തിരി നന്ദി അച്ഛ. പിന്നെ ഞാൻ പറയേണ്ടത് ബാബുച്ചനായിരുന്നു. ബാബുച്ചൻ ഇന്നത്തെ ആർച്ച് ഡീക്കൻ, എൻ്റെ വൊക്കേഷൻ പ്രൊമോട്ടർ, കുർബാനയൊക്കെ ചെല്ലാൻ എന്നെ ഒത്തിരി സഹായിച്ചു. പിന്നെ എല്ലാത്തിനും ബാബുച്ച നന്ദി. ഇനി സിസ്റ്റേഴ്സ് ഓഫ് ജീസസ്, ഇവരാണ് ഈ കാണുന്ന മനോഹരമായ ചാപ്പൽ. ഞാൻ വന്ന ദിവസം മുതൽ ഇവിടെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടക്കുന്നുണ്ട്, ഡെക്കറേഷനൊക്കെ നടക്കുന്നുണ്ട്. ഒത്തിരി നന്ദിയുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും. ഇനി എൻ്റെ വികാരിയച്ഛൻ ആണ് ഈ ദിവസങ്ങളിൽ പള്ളിയിലൊക്കെ ചെന്നപ്പോൾ എന്നെ ഒത്തിരി ട്രെയിൻ ചെയ്യും, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, കുർബാന ചെല്ലാനും മ്യൂസിക്കൊക്കെ വെച്ച്. ഞാൻ വലിയ പാട്ടുകാരനൊന്നുമല്ല, നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണാമായിരിക്കും. പക്ഷെ എന്നിരുന്നാൽ പോലും ഇത്രയൊക്കെ തന്നെ എത്തിക്കാനായിട്ട് വികാരിയച്ഛൻ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ദിവസത്തെ കൊയർ ഒറ്റയ്ക്ക് സോളോ ആയിട്ട് നിന്ന് പാടി നല്ല രീതിയിൽ ഈ കർമ്മത്തെ മുന്നോട്ട് നയിച്ചതിന് വികാരിയച്ഛനോട് നന്ദി പറയുകയാണ്. പിന്നെ നന്ദി പറയേണ്ടത് സിബിനും ജിജോക്കിയുമാണ്. അവർ രണ്ടുപേരും എൻ്റെ ഇടവാങ്ങളാണ്. സിബിയുടെ ഡയക്കിനേറ്റ് ഈ വരുന്ന 30-ാം തീയതിയാണ്. അപ്പോൾ അവന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. സിബിനും ജിജോക്കും ഒത്തിരി നന്ദി പറയുകയാണ്. പിന്നെ
എന്നെ ഈ ദിവസങ്ങളിൽ ധ്യാനിപ്പിച്ച ഒരു അച്ഛനാണ് ഫാദർ ബിബിൻ. അത് സെയിൻറ്റ് സ്റ്റാർട്സ് എന്ന് പറഞ്ഞ ഇവിടെ ഒരു സ്ഥാപനമുണ്ട്. അവിടെ അച്ഛൻ എന്നെ 2 ദിവസം ഗൈഡ് ചെയ്യുകയും ധ്യാനിപ്പിക്കുകയും ചെയ്തിരുന്നു. അച്ഛനും ഒത്തിരി നന്ദി. പിന്നെ ഞാൻ നന്ദി പറയുന്നത് നമ്മുടെ ഷിജു ചേട്ടൻ. ഇവിടെ നിങ്ങളാരും കണ്ടിട്ടില്ല ആളെ. ഈ കാണുന്ന പിതാവിനെ നോക്കാനും അതുപോലെ തന്നെ ഈ ഹൗസിലെ കാര്യങ്ങളൊക്കെ വളരെ കൃത്യനിഷ്ഠയോടെ ചെയ്യുന്ന ചേട്ടനാണ്. ചേട്ടനും ചേട്ടൻ്റെ ഫാമിലിക്കും കുട്ടികൾക്കും എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിച്ചിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. പിന്നെ നവീന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. ഇന്നലെ വന്ന് ഇന്ന് തിരുകർമ്മങ്ങളിലൊക്കെ സഹായിക്കാനായിട്ട് കൂടിയതിന് നന്ദി പറയുന്നു നവീന്. പിന്നെ ഞാൻ എല്ലാവരെയും കവർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഈ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരെയും എന്തായാലും മനസ്സുകൊണ്ട് ഞാൻ എല്ലാവർക്കും നന്ദി പറയുകയാണ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എന്നോടൊപ്പം ഉണ്ടായിരിക്കണം. ഇതൊരു തുടക്കം മാത്രമാണ്. 12 വർഷത്തെ ഫോർമേഷൻ കഴിഞ്ഞു. ഇനി മുന്നോട്ട് പോകാനാണ് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൂടുതൽ വേണ്ടത്. അപ്പം ഈ വിളിച്ച വിളിയിൽ വിശ്വാസത്തിലും വിശ്വസ്തതയിലും നിലനിൽക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വേറെ ഒന്നും വേണ്ട. എല്ലാത്തിനും നന്ദി ഒരിക്കൽ കൂടി. ഈശോയ്ക്ക് പ്രത്യേകമായിട്ട് വീണ്ടും വീണ്ടും പറയുന്ന കാരണം അതാണ്. നമ്മുടെ ഫൗണ്ടേഷൻ ഈശോയാണ്. ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറഞ്ഞുകൊള്ളുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അനുഗ്രഹം പ്രാർത്ഥിച്ച് നിങ്ങൾ എനിക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. തുടർന്ന് നവവൈദികൻ നന്ദി പ്രകാശനമായ കൃതജ്ഞതാ സ്തോത്രം പാടി പ്രാർത്ഥിക്കുകയും അതേ തുടർന്ന് ദണ്ഡവിമോചനം നൽകുന്ന ശ്ലൈഹിക ആശീർവാദം നൽകുകയും ചെയ്യുന്നു. ദൈവമേ, ഞങ്ങൾ അങ്ങേയാഴ്ത്തുന്നു, അങ്ങേയ്ക്കായെന്നും സ്തോത്രങ്ങൾ. നിത്യസൽപിതാവാകുമങ്ങയെ ആരാധിക്കുന്നു പാരാകേ. നിസ്തുലൻ പൂരിതൻ തഥാ നിത്യനാമിക സുരുവേ പാവനാത്മാ ത്രിയേക ദൈവമേ സ്തോത്രമെന്നുമെന്നേക്കുമേ. ലോകമാകവേ പാവനം സഭ കീർത്തിക്കും അങ്ങേ സാധനം, കീർത്തിക്കും അങ്ങേ സാധനം. പ്രഭവമേഴും രാജനാണു നീ ക്രിസ്തുനാഥ മഹോന്നത. ഉന്നതനായ താതൻ തന്നോടെ ദിവ്യനാം സുനുവാണു നീ. മർത്യരക്ഷയ്ക്കായി കന്യകയിൽ അങ്ങു മന്നിടെ ജാതനായി, അങ്ങു മന്നിടെ ജാതനായി. മൃത്യുവേ ജയിച്ചങ്ങു മക്കൾക്കായി സ്വർഗവാതിൽ തുറന്നോ. ദൈവത്തിൻ്റെ വലതുഭാഗത്തായി വാഴൂ നീ ഭവ്യ ശോഭയിൽ. അങ്ങു താൻ വിധിയാളനായി വരുമെന്നും വിശ്വസിക്കുന്നീവർ, എന്നും വിശ്വസിക്കുന്നീവർ. നിന്നനർഗമം ശോണിതീന വീണ്ടെടുത്തോരിദാസരിൽ നിൻ കൃപാമൃതം ചിന്തനേ യാചിപ്പൂ ഞങ്ങൾ സാദരം. നിത്യാനന്ദത്തിലങ്ങേ സ്നേഹിതൻ ഒത്തുചേരാൻ കനിയണേ, ഒത്തുചേരാൻ കനിയണേ. ജനങ്ങളെ ആശിസേകണേ നിത്യവും. നീ ഭരിക്കുക നിൻ ജനങ്ങളെ ഉന്നതിയവർക്കേകണേ. നിത്യവും ഞങ്ങളങ്ങേ വാഴ്ത്തും പാവനാമവും തഥാ പാവ
പായുവാൻ നിന്നനുഗ്രഹം നൽകണേ. ആശ്രയിച്ചീവൻ തീവ്രമായെങ്കിൽ തിങ്ങും കാരുണ്യം നൽകുവാൻ അർപ്പിച്ചു നിന്നിൽ ആശ സർവ്വവും ലേശം ലേച്ചിക്കയില്ല ഞാൻ, ലേശം ലേച്ചിക്കയില്ല ഞാൻ. അനന്തദയാപരനും അപരിനന്മയുടെ ഭണ്ഡാരവുമായ ദൈവമേ, നീ ഞങ്ങൾക്ക് നൽകിയ മഹാദാനത്തെക്കുറിച്ച് നിന്റെ മഹത്വത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. നിന്നോട് പ്രാർത്ഥിക്കുന്നവരെ ഉപേക്ഷിക്കാതെ അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്ന നീ ഞങ്ങളെയും സ്വർഗീയ സമ്മാനങ്ങൾക്ക് യോഗ്യരാക്കണമെന്ന് നിന്റെ കാരുണ്യാതിരേയത്തെക്കുറിച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഒരു സെക്കൻഡ്, ഞാൻ ഒരാൾക്ക് കൂടി നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ മറന്നുപോയ ഒരാളുടെ പേരാണ് ഫാദർ നിതീഷ് ജേക്കബ്. ഞാൻ എൻ്റെ ഡൈക്കനേറ്റ് മിനിസ്ട്രി ചെയ്തത് മൈനർ സെമിനാറിലായിരുന്നു. അപ്പോൾ ആ ദിവസങ്ങളിൽ അച്ഛനാണ് എന്നെ ഒത്തിരി ഗൈഡ് ചെയ്തു. ഒരു സഹോദരനെ പോലെ ഒത്തിരി സഹായിക്കുകയും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒത്തിരി ഗൈഡ് ചെയ്യാനൊക്കെ നിന്നത് അച്ഛനാണ്. അച്ഛനും അവിടുത്തെ സ്പിരിച്വൽ ഫാദർ ഔസേപ്പ് അച്ഛനും എല്ലാ ബ്രദേഴ്സിനും ഇവിടെ ഈ നിമിഷം ഞാൻ ഓർക്കുകയാണ്, നന്ദി പറയുകയാണ്. നവവൈദികൻ്റെ കരങ്ങൾ ചുംബിക്കാൻ ആവശ്യമുള്ളവർക്ക് ഇപ്പോൾ ചുംബിക്കാൻ സാധിക്കുന്നതാണ്. ഒപ്പം ഫോട്ടോ എടുക്കേണ്ടവർക്ക് ഫോട്ടോ എടുക്കാൻ സാധിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയുടെ വാക്കുകൾ. ഇന്നത്തെ ഈ തിരുക്കർമ്മങ്ങൾ വളരെ ഭംഗിയായി നടത്തുവാൻ സഹായിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി. പ്രത്യേകമായിട്ട് SJ സിസ്റ്റേഴ്സിനും ഇവിടെ കാണുന്ന ഈ ഡെക്കറേഷനെല്ലാം ചെയ്തത് അവരാണ്. അവർക്ക് പ്രത്യേകം നന്ദി. അതുപോലെ തന്നെ ഗായക സംഘമായ നമ്മുടെ വികാരി അച്ഛനായിരുന്ന നമ്മുടെ വിൽസൺ അച്ഛനും പ്രത്യേകം നന്ദി. ലൈറ്റും സൗണ്ടുമെല്ലാം അറേഞ്ച് ചെയ്ത ചാക്കോ ചേട്ടനും അതുപോലെ തന്നെ ഈ പരിപാടി ലൈവ് ഇടാൻ സഹായിച്ച ചേട്ടന്മാർക്കും എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇതിനുശേഷം ചെറിയൊരു സ്നേഹവിരുന്ന് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട നിജോ അച്ഛനെ ആദരിക്കുവാനും അദ്ദേഹത്തെ വിഷ് ചെയ്യുവാനുമുള്ള അവസരം നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. നവാഭിഷിക്തനെ നവപ്രേഷിതനെ അഭിനന്ദനങ്ങൾ, നവാഭിഷിക്തനെ അഭിനന്ദനങ്ങൾ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. യേശുവിനോടൊപ്പമായിരിക്കാൻ, യേശുവിൻ സുവിശേഷമാലപിക്കാൻ, യേശുവിനോടൊപ്പമായിരിക്കാൻ, യേശുവിൻ സുവിശേഷമാലപിക്കാൻ. പേര് ചൊല്ലി വിളിച്ചവനെ അഭിനന്ദനങ്ങൾ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. യേശുവിൻ സാക്ഷിനിയായിരിക്കാൻ,
മിശിഹായി